हरे हरे कृष्णा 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 हरे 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 राम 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 हरे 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 कृष्णा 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 हरे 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 राम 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 हरे हरे कृष्णा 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 हरे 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 राम राम हरे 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 कृष्णा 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 हरे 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 राम राम हरे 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 कृष्णा कृष्णा हरे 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 राम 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 हरे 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 कृष्णा कृष्णा हरे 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 राम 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 हरे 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 कृष्णा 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 हरे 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 राम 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 हरे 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 कृष्णा कृष्णा हरे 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 राम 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 हरे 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 कृष्णा कृष्णा हरे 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 राम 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 हरे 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 कृष्णा कृष्णा हरे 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 राम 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 हरे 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 कृष्णा माताजी। हरे कृष्णा माताजी। हरे कृष्णा। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। नमो ओम विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिति नामिने नमस्ते सरस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंदा हरे कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण। ഇന്ന് 18ാമത്തെ അധ്യായമാണ് മോക്ഷസന്യാസ യോഗം. ജയ് ശ്രീ ശ്രീ രാധാ ഗോവിന്ദജി. അപ്പോൾ ജ്ഞാനയോഗമാണ് നമ്മൾ 13ാമത്തെ അധ്യായം മുതൽക്ക് ആരംഭിച്ചത്. 13ാമത്തെ അധ്യായം മുതൽക്ക് ഭഗവാൻ നമുക്ക് ജ്ഞാനം അല്ലെങ്കിൽ ആധ്യാത്മികമായിട്ടുള്ള അറിവിനെ പകർന്നു തരികയാണ്. 13ാമത്തെ അധ്യായത്തിൽ ശരീരത്തെ കുറിച്ച്, ജീവാത്മാവിനെ കുറിച്ച്, പരമാത്മാവിനെ കുറിച്ച്, കൂടാതെ ഭൗതിക പ്രകൃതിയിൽ ജീവാത്മാക്കൾ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നതിനെ കുറിച്ചെല്ലാം ഭഗവാൻ പറഞ്ഞു തന്നു. അപ്പോൾ ശരീരം എന്നുള്ളത് ക്ഷേത്രമാണ്, അതായത് ജീവാത്മാവിനെ വസിക്കാനുള്ള ഒരു ഇടം. കൂടാതെ ജീവാത്മാവിന് തൻ്റെ ആഗ്രഹങ്ങളെയെല്ലാം പൂർത്തീകരിക്കാനായിട്ട് പ്രവർത്തിക്കാനുള്ള ഒരു കർമ്മക്ഷേത്രമാണ് ശരീരം എന്ന് ഭഗവാൻ പറയുകയുണ്ടായി. ആ കർമ്മക്ഷേത്രത്തെ അറിയുന്ന ഓരോ ജീവാത്മാക്കളും അവനവൻ വസിക്കുന്ന ആ ശരീരത്തെ കുറിച്ച് അല്ലെങ്കിൽ ക്ഷേത്രത്തെ കുറിച്ച് അവർക്ക് അറിവുണ്ടാകുന്നു. പക്ഷെ അതേപോലെ തന്നെ പരമാത്മാവായിട്ട് ഭഗവാൻ എല്ലാ ശരീരങ്ങളിലും കുടികൊള്ളുന്നുണ്ട്. അങ്ങനെ ആ ഭഗവാന് എല്ലാ ശരീരങ്ങളെ കുറിച്ചുമുള്ള അല്ലെങ്കിൽ എല്ലാ ജീവാത്മാക്കളെ കുറിച്ചുമുള്ള ഭൂതം, ഭാവി, വർത്തമാനം എല്ലാ അറിവും പരമാത്മാവിന് ലഭിക്കുന്നു. അതുകൂടാതെ 13ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറയുന്നു, ശരീരത്തിനുള്ളിൽ ജീവാത്മാവ് വസിക്കുന്നുണ്ട്. ആ ജീവാത്മാവിന്റെ സാന്നിധ്യത്തിലാണ് ശരീരം പ്രവർത്തന ക്ഷമമാകുന്നത്. കാരണം ശരീരം 24 മൂലകങ്ങളാൽ ഉണ്ടാക്കിയിട്ടുള്ള ഒരു ജഡവസ്തു മാത്രമാണ്. ജീവാത്മാവ് പ്രവേശിക്കുന്നതോടുകൂടിയാണ് ശരീരത്തിന് പ്രവർത്തിക്കാൻ സാധ്യമാകുന്നത്. അങ്ങനെയുള്ള ജീവാത്മാവ് ശരീരം നശിച്ചാലും ആ ജീവാത്മാവിന് ഒന്നും തന്നെ സംഭവിക്കുന്നില്ല. കൂടാതെ ജീവാത്മാവ് ശരീരത്തെ കൊണ്ട് കർമ്മം ചെയ്യിക്കുകയോ ജീവാത്മാവിന് ശരീരം ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലങ്ങളെല്ലാം അനുഭവിക്കേണ്ടി വരികയോ
കർമ്മഫലം ഉണ്ടാക്കുകയോ ഒന്നും തന്നെ ചെയ്യുന്നില്ല എന്നും ഭഗവാൻ പറയുന്നു. പിന്നെയോ ഭൗതിക പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ് ശരീരത്തെ കൊണ്ട് കർമ്മം ചെയ്യിക്കുന്നതും. ആ ഗുണങ്ങളുടെ സ്വാധീനത്തിൽ ശരീരം പ്രവർത്തിക്കുമ്പോഴാണ് ജീവാത്മാവ് ശരീരബോധത്തിലായതുകൊണ്ട് ആ കർമ്മഫലങ്ങളെല്ലാം തന്നെ ജീവാത്മാവിന് പുതിയ ഒരു ശരീരം സ്വീകരിച്ച് അനുഭവിക്കേണ്ടതായിട്ട് വരുന്നത്. വാസ്തവത്തിൽ ഈ കർമ്മഫലങ്ങളെല്ലാം തന്നെ അനുഭവിക്കുന്നത് ശരീരമാണ്. ശരീരത്തിനാണ് സുഖദുഃഖങ്ങൾ ഇന്ദ്രിയങ്ങൾക്കാണ് സുഖദുഃഖങ്ങൾ അനുഭവിക്കുന്നത്. കൂടാതെ ശരീരത്തിനാണ് എന്തെങ്കിലും അസുഖം വരികയോ അല്ലെങ്കിൽ എന്തെങ്കിലും മുറിപ്പാടുകൾ, ആക്സിഡന്റ്, ഇതെല്ലാം സംഭവിക്കുന്നതെല്ലാം തന്നെ ശരീരത്തിനാണ്. പക്ഷേ ജീവാത്മാവ് ശരീരബോധത്തിലായതുകൊണ്ട് ആ ശരീരത്തിന് അനുഭവിക്കുന്ന സുഖദുഃഖങ്ങളെല്ലാം ജീവാത്മാവ് താൻ അനുഭവിക്കുന്നു എന്നുള്ള മിഥ്യാ അവബോധത്തിലാക്കപ്പെടുന്നു. കൂടാതെ ഈ സുഖദുഃഖങ്ങളെല്ലാം ഈ ശരീരം അനുഭവിക്കേണ്ടതിന്റെ കാരണവും ജീവാത്മാവ് മുൻ ജന്മങ്ങളിൽ ആഗ്രഹിച്ച പ്രകാരം ആ ശരീരം പ്രവർത്തിച്ചതിന്റെ കർമ്മഫലമായിട്ടും അനുഭവിക്കുന്നതാണ്. അപ്പോൾ ഈ ജന്മത്തിലെ ശരീരം ജീവാത്മാവ് മുൻ ജന്മങ്ങളിൽ എപ്പോഴോ എടുത്തിട്ടുള്ള ശരീരം കൊണ്ട് പ്രവർത്തിച്ചിട്ടുള്ള കർമ്മത്തിന്റെ ഫലമായിട്ട് അനുഭവിക്കുന്നതാണ്. അതും നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അതിൽ നിന്നെല്ലാം ഇതെല്ലാം അറിവാണ്. അറിവ് എങ്ങനെ ഭഗവാൻ പറയുന്നു? ജ്ഞാനചക്ഷുഷ, ജ്ഞാനദൃഷ്ടി കൊണ്ട് നമ്മൾ ഇതെല്ലാം മനസ്സിലാക്കണം. കാരണം നമുക്ക് കാണുമ്പോൾ ശരീരമാണ് പ്രവർത്തിക്കുന്നത്, അല്ലെങ്കിൽ ഞാനാണ് പ്രവർത്തിക്കുന്നത്, ഇതെല്ലാം എന്റേതാണ് എന്നുള്ള ഒരു ബോധത്തിലാണ് നമ്മൾ ചെയ്യുന്നത്. പക്ഷേ ജ്ഞാനദൃഷ്ടി കൊണ്ട് നമ്മൾ ഇതെല്ലാം മനസ്സിലാക്കണം എന്ന് ഭഗവാൻ പറയുന്നു. കാരണം വാസ്തവത്തിൽ നമുക്ക് അദൃശ്യമായിട്ടുള്ള ആ 3 ഗുണങ്ങളുടെ സ്വാധീനത്തിലാണ് ശരീരം പ്രവർത്തിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൂടാതെ ജീവാത്മാവ് ഇതൊന്നും തന്നെ ചെയ്യിക്കുന്നില്ല. ജീവാത്മാവ് നിസ്സഹായനായിട്ട് ഈ ശരീരത്തിനുള്ളിൽ ബന്ധനത്തിലാക്കപ്പെടുകയാണ് ചെയ്യുന്നത്. 14ാമത്തെ അധ്യായത്തിൽ ആ 3 ഗുണങ്ങൾ എങ്ങനെ ഒരു ശരീരത്തെ സ്വാധീനിക്കുന്നു, ശരീരത്തിന്റെ മനസ്സിനെ സ്വാധീനിക്കുന്നു എന്നെല്ലാം ഭഗവാൻ പറയുകയുണ്ട്. സത്വഗുണം, രജോ ഗുണം, തമോ ഗുണത്തിന്റെ പ്രഭാവത്തിൽ ഓരോ ശരീരവും എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, ഓരോ ചിന്താഗതി എങ്ങനെ ഉണ്ടാകുന്നു, നമ്മൾ എങ്ങനെ പ്ലാൻ ചെയ്യുന്നു, ഈ ഗുണങ്ങളുടെ പ്രഭാവം മൂലം ആ ഗുണങ്ങളുടെ പ്രഭാവത്തിൽ നമ്മൾ മരിക്കുകയാണെങ്കിൽ ഏത് അവസ്ഥയിൽ നമ്മൾ ജനിക്കേണ്ടി വരും. കൂടാതെ ആ ഗുണങ്ങളെ മറികടന്നാൽ മാത്രമേ ജീവാത്മാവിന് മോചനമുള്ളൂ എന്നും ഭഗവാൻ പറയുന്നു. ഗുണങ്ങളെ മറികടക്കണമെങ്കിൽ അവ്യഭിചാരിണി ഭക്തി മാംചയോ അവ്യഭിചാരേണ ഭക്തി യോഗേന സേവതേ സഗുണാൻ സമതീത്യൈതാൻ ബ്രഹ്മഭൂയായ കൽപ്പതേ. ഭഗവാനിൽ അചഞ്ചലമായിട്ടുള്ള ഭക്തിയുത സേവനം നടത്തുകയാണെങ്കിൽ ഈ 3 ഗുണങ്ങളെ മറികടന്ന് ജീവാത്മാവ് ഈ ശരീരത്തിനുള്ളിൽ വസിക്കുമ്പോൾ തന്നെ ജീവാത്മാവിന് തന്റെ അതീന്ദ്രിയമായ അവസ്ഥയെ പ്രാപിക്കാൻ കഴിയും എന്നാണ് ഭഗവാൻ പറയുന്നത്. അങ്ങനെ 3 ഗുണങ്ങളുടെ സ്വാധീനത്തിൽ ഒരാൾ പ്രവർത്തിക്കുമ്പോൾ ആ ഭഗവാനെ എങ്ങനെ ശരണാഗതനാകണം, എന്തുകൊണ്ട് പരമാത്മാവിനെ നമ്മൾ മനസ്സിലാക്കണം, പരമാത്മാവിനെ ശരണാഗതനാകേണ്ടതിന്റെ ആവശ്യകത എന്താണ്, എല്ലാം 15ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറയുന്നു. പുരുഷോത്തമ യോഗം. കാരണം ഭൗതിക പ്രപഞ്ചത്തിലെ ഈ 3 ഗുണങ്ങളുടെ പ്രഭാവത്തിൽ ഓരോ ജീവാത്മാവും അനേക ജന്മങ്ങളായി മുകളിലെ ലോകങ്ങളിലേക്ക്, അല്ലെങ്കിൽ സ്വർഗലോകങ്ങളിലേക്ക്, അല്ലെങ്കിൽ താഴെ ലോകങ്ങളിലേക്ക്, അല്ലെങ്കിൽ മനുഷ്യ ലോകത്തിൽ ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുകയാണ്. അതിനൊരു അവസാനമില്ല. കാരണം ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയ സുഖഭോഗങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ആസക്തി മൂലം. അങ്ങനെ ഭൗതികമായിട്ടുള്ള ആസക്തിയാണ് ഒരു ജീവാത്മാവിനെ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ തളച്ചിടുന്നത്. അതിൽ നിന്നുള്ള മോചനം നേടാൻ വേണ്ടിയിട്ട് ആ ഭഗവാനെ നമ്മൾ ശരണാഗതനാകണം എന്ന് ഭഗവാൻ പറയുന്നു. ആ പരമാത്മാവാണ് ജീവാത്മാവിന്റെ എല്ലാ പ്രവർത്തനങ്ങളെയും നിയന്ത്രിക്കുന്നത് എന്ന് ഭഗവാൻ പറയുന്നു. കാരണം ജീവാത്മാവിന് ഓർമ്മശക്തിയും പ്രവർത്തിക്കാനുള്ള ജ്ഞാനവും മറവിയും എല്ലാം തന്നെ പ്രദാനം ചെയ്യുന്നത് പരമാത്മാവാണ്. കൂടാതെ ആ പരമാത്മാവിന്റെ സാന്നിധ്യം കൊണ്ടാണ്, ശക്തി കൊണ്ടാണ് ഈ ഭൗതിക പ്രപഞ്ചം ഇതുപോലെ നിലനിൽക്കുന്നത്.
അങ്ങനെയുള്ള പരമാത്മാവിനെ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് ആ പരമാത്മാവിന് ശരണാഗതരാകുന്നതാണ് ശ്രേഷ്ഠമായിട്ടുള്ളത്. എങ്കിലും ആ പരമാത്മാവിന് ശരണാഗതരാകാത്ത അസുര സ്വഭാവികളെ കുറിച്ച് ഭഗവാൻ 16-ാമത്തെ അധ്യായത്തിൽ പറഞ്ഞു തരുന്നു. ഭഗവാന് ശരണാഗതരാകുന്ന ദൈവിക ഗുണമുള്ള ഭക്തന്മാർ അവർ ദേവന്മാരാണ്. ശരണാഗതരാകാത്ത, ഭഗവാനെ അംഗീകരിക്കാത്ത, തന്നിഷ്ടം പോലെ പ്രവർത്തിക്കുന്ന അസുര സ്വഭാവികൾ അവർ കാമം, ക്രോധം, ലോഭം എന്നീ 3 ഭൗതികമായ തൃഷ്ണയിൽ പെട്ടുകൊണ്ടാണ് ആസുര സ്വഭാവങ്ങൾ പ്രകടിപ്പിക്കുന്നത്. അവർക്ക് എന്താണ് ഭഗവാൻ പറയുന്നത്? അവർക്ക് അവസാനം നരകത്തിലേക്ക് തന്നെ പോകേണ്ടി വരും. പിന്നീട് ജന്മമെടുക്കുമ്പോൾ അവർക്ക് അധപ്പതിച്ച ഒരു ജന്മമായിരിക്കും ലഭിക്കുക. അതുകൊണ്ട് ഭഗവാൻ പറയുന്നു 16-ാമത്തെ അധ്യായത്തിൽ, ശാസ്ത്ര നിർദ്ദേശപ്രകാരം നമ്മൾ പ്രവർത്തിക്കണം. ശാസ്ത്രങ്ങളിലും ഭഗവാന്റെ ധർമ്മശാസ്ത്രങ്ങളിലും പ്രമാണങ്ങളിലും ആചാര്യന്മാരും എല്ലാവരും തന്നെ നമുക്ക് ഉപദേശിക്കുന്നുണ്ട്. മനുഷ്യജന്മപ്രകാരം മനുഷ്യജന്മം ലഭിച്ചു കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെ കർമ്മം ചെയ്യണം, ഏത് വിധത്തിലുള്ള കർമ്മങ്ങളാണ് ചെയ്യേണ്ടത്, എങ്ങനെ നമുക്ക് മനുഷ്യജന്മത്തിന്റെ ലക്ഷ്യം എന്താണ്, ഇതെല്ലാം ആചാര്യന്മാർ പറയുന്നുണ്ട്. അതനുസരിച്ച് നമ്മൾ പ്രവർത്തിച്ച് മുന്നേറേണ്ടതാണ്. അല്ല എന്നുണ്ടെങ്കിൽ ഭഗവാനെ അനുസരിക്കുന്നില്ല, ഭഗവാനെ അംഗീകരിക്കുന്നില്ല, ശാസ്ത്ര പ്രമാണങ്ങൾ അനുസരിക്കുന്നില്ല, അങ്ങനെയാണെങ്കിൽ മനുഷ്യജന്മം ലഭിച്ചിട്ടും അത് നമ്മൾ പാഴാക്കി കളയുകയാണ് ചെയ്യുന്നത്. അതുമൂലം ആ പ്രകൃതിയുടെ ഗുണങ്ങളുടെ പ്രഭാവത്തിൽപ്പെട്ട് നമ്മൾ അധപ്പതിച്ചു പോകാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് ശാസ്ത്ര നിർദ്ദേശങ്ങൾ അനുസരിച്ച് തന്നെ നമ്മൾ പ്രവർത്തിക്കേണ്ടതാണ്. എങ്കിലും 17-ാമത്തെ അധ്യായത്തിൽ അർജുനൻ ചോദിക്കുന്നു, ശാസ്ത്ര നിർദ്ദേശങ്ങളെ അനുസരിക്കുന്നില്ലെങ്കിലും ഒരാൾ തൻ്റെതായിട്ടുള്ള ഒരു ചിന്തകൾ, തൻ്റെതായിട്ടുള്ള ഒരു വിശ്വാസം വളർത്തിയെടുത്ത് അതിനനുസരിച്ച് ആരാധനയും ജീവിത രീതിയും എല്ലാം കൈക്കൊള്ളുകയാണെങ്കിൽ അത് എങ്ങനെയാണ്, അത് ഏത് ഗുണത്തിൽ പെടുന്നു എന്നാണ് അർജുനന്റെ ചോദ്യം. അതിനനുസരിച്ച് ഭഗവാൻ പറഞ്ഞു, എല്ലാം തന്നെ ഭൗതിക പ്രപഞ്ചത്തിലെ ഓരോരുത്തരും ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ഈ വ്യത്യസ്ത ഗുണങ്ങൾക്ക് അനുസൃതമായിട്ടാണ്. ആരും തന്നെ ഗുണങ്ങളിൽ നിന്ന് മോചിതരല്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. ഒരാളുടെ വിശ്വാസവും ആരാധനയും ഭക്ഷണ രീതിയും പിന്നീട് യജ്ഞദാന തപസ് ഇവയെല്ലാം തന്നെ അനുഷ്ഠിക്കുന്നത് ഗുണങ്ങളുടെ പ്രഭാവത്തിലാണ്. അങ്ങനെ വ്യത്യസ്ത ഗുണങ്ങളിലെ ഭക്ഷണം, വ്യത്യസ്ത ഗുണങ്ങളിൽ യജ്ഞം ചെയ്യുന്നത് എങ്ങനെ, വ്യത്യസ്ത ഗുണങ്ങളിൽ തപസ് അനുഷ്ഠിക്കുന്നത് എങ്ങനെ, വ്യത്യസ്ത ഗുണങ്ങളിൽ ദാനം ചെയ്യുന്നത് എങ്ങനെ എല്ലാം ഭഗവാൻ പറഞ്ഞു. ഇതെല്ലാം തന്നെ ഗുണങ്ങളുടെ പ്രഭാവത്തിൽ ചെയ്യുന്നത് കൊണ്ട് ഇത് പുണ്യകർമ്മങ്ങളാണെങ്കിൽ കൂടെ അതിന് നമ്മളെ ആധ്യാത്മികതയിലേക്ക് ഉയർത്താനുള്ള കഴിവില്ല. കാരണം ഗുണങ്ങളെ മറികടന്ന് നമ്മൾ ഭഗവാൻ കൃഷ്ണാവബോധത്തിലുള്ള സേവനങ്ങൾ ചെയ്യുമ്പോൾ മാത്രമേ, ആ പ്രവർത്തനങ്ങൾക്ക് മാത്രമേ നമ്മളെ മോചിപ്പിക്കാനുള്ള, നമ്മുടെ പാപകർമ്മങ്ങളെ ഇല്ലാതാക്കാനുള്ള കഴിവുള്ളൂ. അതുകൊണ്ട് ഗുണത്തിന്റെ പ്രഭാവത്തെ ഒരു വിശ്വാസം വളർത്തിയെടുത്ത് യജ്ഞം, ദാനം, തപസ് ഇവയെല്ലാം നമ്മൾ ചെയ്യുകയാണെങ്കിലും ഭഗവാൻ പറയുന്നു അത് കൃഷ്ണാവബോധത്തിലേക്കാക്കുവാൻ അല്ലെങ്കിൽ കൃഷ്ണാർപ്പണമാക്കുവാൻ നമ്മൾ എന്ത് ചെയ്യണം? ഓം തത് സത് എന്നുള്ള 3 പദങ്ങൾ ഉച്ചരിച്ചുകൊണ്ട്, 3 മന്ത്രങ്ങൾ ഉച്ചരിച്ചുകൊണ്ട് നമ്മൾ ഈ പുണ്യകർമ്മങ്ങൾ ചെയ്യുകയാണെങ്കിൽ അത് കൃഷ്ണാർപ്പണമായിട്ട് മാറുന്നു. അങ്ങനെ നമുക്ക് കൃഷ്ണാവബോധത്തിലൂടെ ജീവാത്മാവിന്റെ പാപകർമ്മങ്ങളെ ഇല്ലാതാക്കാൻ സാധിക്കും എന്നാണ് ഭഗവാൻ കഴിഞ്ഞ അധ്യായത്തിൽ നമുക്ക് പറഞ്ഞു തന്നത്. ഇനി ഈ അധ്യായത്തിൽ വീണ്ടും ഭഗവാൻ തുടങ്ങുന്നത് ഭൗതികതയോടുള്ള വൈരാഗ്യത്തോടു കൂടി നമ്മൾ പ്രവർത്തിക്കേണ്ടതാണ്. ഏത് കർമ്മം ചെയ്യുകയാണെങ്കിലും അത് നമ്മൾ ആസക്തിയില്ലാതെ വൈരാഗ്യത്തോടു കൂടി ചെയ്യണം. കാരണം ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നമുക്ക് മനുഷ്യ ശരീരം ലഭിച്ചു കഴിഞ്ഞാൽ കർമ്മം ചെയ്യാതിരിക്കാൻ നമുക്ക് ഒരിക്കലും സാധ്യമല്ല. കർമ്മം ചെയ്യേണ്ടത് അത്യാവശ്യമായിട്ട് വരുന്നു. അപ്പോൾ കർമ്മം എങ്ങനെ ചെയ്യണം എന്ന് ഭഗവാൻ പറഞ്ഞു തരുന്നത് ആ കർമ്മത്തിന്റെ ഫലത്തിൽ നിന്ന് നമുക്ക് മോചനം നേടുവാനാണ്. ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും ജനിക്കേണ്ടി വരും. വീണ്ടും ജനിക്കേണ്ടി വരുമ്പോൾ നമുക്ക് ഏത് ശരീരം ലഭിക്കുന്നു എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ഈവൻ മനുഷ്യ ശരീരം ലഭിച്ചാലും ആ ജന്മത്തിൽ നമ്മുടെ അവസ്ഥ എന്തായിരിക്കുമെന്ന് അറിഞ്ഞുകൂടാ, നമ്മുടെ ചുറ്റുപാടുകൾ എന്തായിരിക്കുമെന്ന് അറിഞ്ഞുകൂടാ, നമുക്ക് കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കാൻ സാധിക്കുമോ എന്നും അറിഞ്ഞുകൂടാ. അപ്പോൾ അതുകൊണ്ട് ഭഗവാൻ പറഞ്ഞു തരുന്നു,
വിരക്തിയോടുകൂടി, ഭൗതികതയോടുള്ള ആസക്തി ഇല്ലാതെ, അല്ലെങ്കിൽ കർമ്മഫലത്തിൽ ആസക്തി ഇല്ലാതെ കർമ്മം ചെയ്യുക. അതുവഴി മാത്രമേ ജീവാത്മാവിനെ നമുക്ക് സ്വാതന്ത്ര്യത്തിലേക്ക് അല്ലെങ്കിൽ മോചനത്തിലേക്ക് നയിക്കുവാൻ സാധിക്കുകയുള്ളൂ. കാരണം ത്രിഗുണങ്ങൾ നമ്മളെ പല വിധത്തിലും ബന്ധിക്കുന്നു. നമ്മൾ ഓരോ കർമ്മവും ചെയ്യുമ്പോഴും ത്രിഗുണങ്ങൾ പല വിധത്തിൽ നമ്മളെ ബന്ധനത്തിലാക്കുന്നു. അപ്പോൾ അങ്ങനെ ഭഗവാൻ 1 മുതൽ 40 വരെയുള്ള ശ്ലോകങ്ങളിൽ ഈ ത്രിഗുണങ്ങളുടെ പല പ്രകാരത്തിലുള്ള ത്രിഗുണങ്ങളുടെ സ്വാധീനത്തിലുള്ള കർത്താവ്, ത്രിഗുണങ്ങളുടെ സ്വാധീനത്തിലുള്ള കർമ്മം, ത്രിഗുണങ്ങളുടെ സ്വാധീനത്തിൽ കർമ്മം ചെയ്യുന്നത്, കൂടാതെ ത്രിഗുണങ്ങളുടെ സ്വാധീനത്തിൽ നമ്മൾ യജ്ഞം, ദാനം, തപസ് മുതലായവ അനുഷ്ഠിക്കുന്നത്, ത്രിഗുണങ്ങളുടെ സ്വാധീനത്തിൽ നമ്മുടെ ബുദ്ധിശക്തി എങ്ങനെ പ്രവർത്തിക്കുന്നു, ദൃഢനിശ്ചയം എങ്ങനെ പ്രവർത്തിക്കുന്നു, ഇതെല്ലാം ഭഗവാൻ പറഞ്ഞു തരുന്നു. അതിനുശേഷം ഭഗവാൻ പറയുന്നത്, ഈ ഗുണങ്ങളുടെ സ്വാധീനത്തിലാണ് ഒരാൾ ബ്രാഹ്മണനാണോ, ക്ഷത്രിയനാണോ, വൈശ്യനാണോ, ശൂദ്രനാണോ എന്ന് തിരിച്ചറിയുന്നത്. അത് 4-ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറയുന്നുണ്ട്. ചാതുർവർണ്ണ്യം മയാ സൃഷ്ടം ഗുണ കർമ്മ വിഭാഗശഃ. ഗുണത്തിന്റെയും കർമ്മത്തിന്റെയും, അതായത് ഏത് ഗുണം നമുക്ക് ലഭിച്ചിരിക്കുന്നുവോ ആ ഗുണത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ സ്വഭാവം രൂപപ്പെടുന്നു. ആ സ്വഭാവത്തിനനുസരിച്ച് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നു. അപ്പോൾ ആ ഗുണത്തിനും സ്വഭാവത്തിനും കർമ്മത്തിനും അനുസരിച്ച് നമ്മൾ സത്വഗുണത്തിലാണെങ്കിൽ ബ്രാഹ്മണീയമായിട്ടുള്ള പ്രവർത്തികൾ ചെയ്യുന്നു. രജോ ഗുണത്തിലാണെങ്കിൽ നമ്മൾ ക്ഷത്രിയരുടെ പ്രവർത്തികൾ ചെയ്യുന്നു. തമോ ഗുണവും രജോ ഗുണവും ചേരുമ്പോൾ ഒരു വൈശ്യന്റെ പ്രവർത്തികൾ നമ്മൾ ചെയ്യുന്നു. പൂർണ്ണമായിട്ടും തമോ ഗുണമാണെങ്കിൽ ഒരു ശൂദ്രന്റെ പ്രവർത്തികൾ നമ്മൾ ചെയ്യുന്നു. അപ്പോൾ ഓരോ മനുഷ്യനും പ്രത്യേകമായിട്ടുള്ള ഗുണമുണ്ടാകും, പ്രത്യേകമായിട്ടുള്ള സ്വഭാവ രൂപീകരണം ഉണ്ടായിരിക്കും. അതിനനുസരിച്ചുള്ള കർമ്മങ്ങളും ഒരാൾ ചെയ്യുന്നു. അപ്പോൾ ഏതു ഗുണത്തിലാണെങ്കിലും വിരോധമില്ല. അവനവന്റെ ഗുണത്തിൽ നിന്നുകൊണ്ട് ആ ഗുണത്തിന്റെ സ്വഭാവം അനുസരിച്ച് നമ്മൾ കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് എങ്ങനെ ഭഗവാനെ പ്രാപിക്കാം? നമ്മൾ ആ ഗുണത്തിലാണല്ലോ. അതുകൊണ്ട് സത്വഗുണത്തിലുള്ളവർക്ക് മാത്രമേ ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യാൻ സാധിക്കുകയുള്ളൂ? ഒരിക്കലുമില്ല. നമ്മുടെ ഏത് ഗുണമാണെങ്കിലും അത് സത്വഗുണത്തിലേക്ക് ഉയർത്തുവാൻ നമ്മൾ പ്രയത്നിക്കുക. നമ്മൾ അതിൽ പെട്ടുപോയി എന്ന് പറഞ്ഞുകൊണ്ട് അതിൽ തന്നെ ഇരിക്കുകയല്ല, സത്വഗുണത്തിലേക്ക് ഉയരുവാൻ നമ്മൾ പ്രയത്നിക്കണം. ഭഗവാൻ പറയുന്നത് അവനവന്റെ കർമ്മം അനുസരിച്ച്, അല്ലെങ്കിൽ അവനവന്റെ തൊഴിലനുസരിച്ച് നമ്മൾ കർമ്മങ്ങൾ ചെയ്ത്, സ്വഭാവം അനുസരിച്ച് കർമ്മങ്ങൾ ചെയ്ത് ഭഗവാനെ ആരാധിച്ച് നമ്മൾ ആത്മജ്ഞാനത്തിലേക്ക് ഉയരണം. അതാണ് ഈ 18-ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറയുന്നത്. അങ്ങനെ ത്യാഗപൂർണമായിട്ടുള്ള ആ ഒരു ജീവിതം നമ്മളെ സ്വതന്ത്രമാക്കുന്നു. അങ്ങനെ ആധ്യാത്മിക ജ്ഞാനം സമ്പാദിക്കാൻ സാധിക്കുന്നു. ആ ജ്ഞാനത്തിലൂടെ ഭഗവാനെ സേവിച്ച് ശുദ്ധ ഭക്തിയിലേക്ക് നമുക്ക് ഉയരാം. ആത്മജ്ഞാനത്തിലൂടെ ഞാൻ ഭഗവത് അംശമാണ്, ബ്രഹ്മജ്ഞാനം ലഭിക്കുന്നു. അതിനുശേഷം പരിശുദ്ധ ഭക്തിയിലേക്ക് ഉയരുവാൻ സാധിക്കും. അങ്ങനെ പരമാത്മാവിൽ ശരണം പ്രാപിക്കേണ്ടതിന്റെ ആവശ്യം ഭഗവാൻ പറയുന്നു. കൂടാതെ 64 മുതൽ 66 വരെയുള്ള ശ്ലോകത്തിൽ ഭഗവാന്റെ ഏറ്റവും രഹസ്യമായിട്ടുള്ള അവസാനത്തെ ഉപദേശം ഭഗവാന്റെ ശുദ്ധഭക്തനാക്കുക, ഭഗവാനെ ശരണാഗതനാക്കുക എന്ന് ഭഗവാൻ പറയുന്നു. പിന്നീട് ഭഗവത്ഗീത നമ്മൾ പഠിച്ചാൽ മാത്രം പോരാ, അത് മറ്റുള്ളവർക്ക് പ്രചാരണം ചെയ്യണം, പറഞ്ഞു കൊടുക്കണം. അതാണ് ഭഗവാന്റെ ഏറ്റവും ഉത്കൃഷ്ടമായിട്ടുള്ള ഉപദേശം. നമ്മൾ സ്വയം പഠിക്കുകയും അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുകയും ചെയ്യണം. കാരണം ഭഗവാൻ പറയുന്നു, അങ്ങനെയുള്ള ഭക്തന്മാർ ഭഗവാന് വളരെ പ്രിയങ്കരനാണ് എന്ന്. അതിനുശേഷം അർജുനൻ ഭഗവാന്റെ ഉപദേശങ്ങളെ അനുസരിച്ച് യുദ്ധം ചെയ്യാൻ തീരുമാനിക്കുന്നു. അങ്ങനെ സഞ്ജയൻ ഈ ഭഗവത്ഗീത കേട്ടതും ഉപദേശിച്ചതും ധൃതരാഷ്ട്രക്ക് പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ് ഈ അധ്യായത്തിൽ. അപ്പോൾ 1-ാമത്തെ പാർട്ടിൽ പറയുന്നത് 1 മുതൽ 6 വരെ യഥാർത്ഥ സന്യാസി തന്റെ പ്രവർത്തനങ്ങളെ ഉപേക്ഷിക്കുന്നില്ല, മറിച്ച് തന്റെ പ്രവർത്തനങ്ങളുടെ ഫലം ഉപേക്ഷിക്കുന്നു. 7 മുതൽ 12 വരെയുള്ള ശ്ലോകങ്ങളിൽ വ്യാമോഹത്തിൽ നിയതകർമ്മങ്ങൾ ഉപേക്ഷിക്കുന്നത് തമോ ഗുണത്തിലുള്ളതാണ്. ക്ലേശകരമെന്ന് വെച്ചോ ബുദ്ധിമുട്ടായി കണക്കാക്കിയോ കർമ്മങ്ങൾ ഉപേക്ഷിക്കുന്നത് രജോ ഗുണമാണ്. ഭൗതിക സംഗ്രഹിതനായും ഫലം ഉദ്ദേശിക്കാതെയും തന്റെ കർത്തവ്യമാണ് എന്ന് മാത്രം കരുതിക്കൊണ്ട് വിധിക്കപ്പെട്ട കർമ്മം ചെയ്യുന്നവന്റെ ത്യാഗം
സാത്വികമാണ്. അങ്ങനെ ത്യജിക്കുന്നവർ പ്രതികരണങ്ങളൊന്നും അനുഭവിക്കുന്നില്ല എന്ന് പറയുന്നു. അപ്പോൾ ഭഗവാൻ ഈ ഒന്നാമത്തെ പാർട്ടിൽ പറയുന്നത് വിരക്തിയോടുകൂടി അല്ലെങ്കിൽ ഭൗതികതയോടുള്ള വൈരാഗ്യത്തോടുകൂടി പ്രവർത്തിക്കുന്നതാണ് യഥാർത്ഥത്തിലുള്ള ത്യാഗം. അതായത് കർമ്മത്തിന്റെ ഫലത്തെ ആഗ്രഹിക്കാതെ കർമ്മം ചെയ്യുക, അത് യഥാർത്ഥ ത്യാഗമാണ്. അത് നമ്മളെ പ്രതികരണത്തിൽ നിന്ന്, അതായത് കർമ്മത്തിന്റെ ഫലം നമ്മൾ അനുഭവിക്കുന്നതിൽ നിന്ന് നമ്മളെ മോചിപ്പിക്കുന്നു എന്നാണ് ആദ്യത്തെ പാർട്ടിൽ ഭഗവാൻ പറയുന്നത്. അർജുന ഉവാച സന്യാസസ്യ മഹാബാഹോ തത്വമിച്ഛാമി വേദിതും ത്യാഗസ്യ ച ഹൃഷീകേശ പൃഥക് കേശിനിഷൂദന. അർജുനൻ പറഞ്ഞു, മഹാബാഹുവായ കൃഷ്ണ, കേശിയെ ഹനിച്ചവനും ഇന്ദ്രിയങ്ങളുടെ നാഥനുമായ ഭഗവാനെ ത്യാഗത്തിന്റെയും സന്യാസത്തിന്റെയും ഉദ്ദേശം എന്ത് എന്ന് അറിയുവാൻ ആഗ്രഹമുണ്ട്. അപ്പോൾ അർജുനൻ ഇവിടെ ഭഗവാനെ കേശി നിഷൂദന എന്ന് വിളിക്കുന്നു. കേശി എന്ന് പറയുന്നത്, കേശിയാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഒരു വലിയ ആജാനബാഹുവായിട്ടുള്ള ഒരു കുതിരയുടെ രൂപം പൂണ്ടിട്ട് കംസന്റെ ഒരു അനുയായി ആയിട്ടുള്ള ഒരു അസുരൻ വരികയാണ് വൃന്ദാവനത്തിലേക്ക് ഭഗവാനെ ആക്രമിച്ച് വധിക്കുവാനായിട്ട്. അപ്പോൾ ആ കേശി നിവർന്നു നിന്നാൽ ആകാശം മുട്ടുമായിരുന്നു, അത്രമാത്രം വലിപ്പമായിരുന്നു. വാലുകൊണ്ട് അടിച്ചു കഴിഞ്ഞാൽ വലിയ വലിയ പർവ്വതങ്ങൾ വരെ പൊടിപൊടിയാകുമായിരുന്നു. അത്രമാത്രം ശക്തിയായിരുന്നു കേശിക്ക്. പക്ഷേ ഭഗവാൻ ആ കേശിയെ വളരെ നിസ്സാരമായി രണ്ട് കാലുകളിൽ പിടിച്ച് ചുഴറ്റി വലിച്ചെറിഞ്ഞ് സംഹരിക്കുകയുണ്ടായി. അപ്പോൾ അങ്ങനെയുള്ള കേശിയെ വധിച്ച ഭഗവാനെ കേശി നിഷൂദന എന്ന് വിളിക്കുന്നു. അപ്പോൾ അർജുനന്റെ ചോദ്യം, സന്യാസം അല്ലെങ്കിൽ അതും ത്യാഗം, അതിന്റെ രണ്ടിന്റെയും ഉദ്ദേശം എന്താണ്? സന്യാസം എന്നാൽ എന്താണ്, ത്യാഗം എന്നാൽ എന്താണ് എന്നാണ് അർജുനന്റെ ചോദ്യം. അതിന് ഭഗവാൻ ഉത്തരം പറയുകയാണ്. ശ്രീ ഭഗവാൻ ഉവാച കാമ്യാനാം കർമ്മണാം ന്യാസം സന്യാസം കവയോ വിദുഃ സർവകർമ്മ ഫലത്യാഗം പ്രാഹുസ്ത്യാഗം വിചക്ഷണാഃ. അപ്പോൾ ഭഗവാൻ പറയുന്നത് കാമ്യാനാം കർമ്മണാം ന്യാസം സന്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാമ്യകർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നതാണ് സന്യാസം എന്ന് പറയുന്നത്. കാമ്യാനാം കർമ്മണാം, കർമ്മം ചെയ്യുന്നത്, അതിന്റെ ഫലത്തെ ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യുക, അതാണ് കാമ്യകർമ്മങ്ങൾ. അങ്ങനെയുള്ള കർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നതാണ് സന്യാസം എന്ന് ആര് പറയുന്നു? വിദ്വാൻമാർ പറയുന്നു. കവയോ വിദുഃ, വിദ്വാൻമാർ അങ്ങനെ പറയുന്നു എന്ന് ഭഗവാൻ പറയുന്നു. പിന്നീട് ത്യാഗം എന്നാൽ എന്താണ്? സർവകർമ്മ ഫലത്യാഗം. എല്ലാ കർമ്മങ്ങളുടെയും, നമ്മൾ ഏതെല്ലാം കർമ്മങ്ങൾ ചെയ്യുന്നുണ്ടോ അതിന്റെ എല്ലാം ഫലത്തെ ഉപേക്ഷിക്കുക. കർമ്മം ചെയ്യാതിരിക്കുന്നില്ല, കർമ്മം ചെയ്യുന്നുണ്ട്, പക്ഷേ ഫലത്തിൽ ആസക്തിയില്ല. ആ ഫലത്തെ ഭഗവാന് സമർപ്പിക്കുക, അല്ലെങ്കിൽ നിഷ്കാമമായിട്ട് കർമ്മം ചെയ്യുക, ഫലത്തിൽ ആഗ്രഹമില്ലാതെ കർമ്മം ചെയ്യുക. ഫലം നല്ലതാണോ ചീത്തയാണോ എന്ന് പോലും നോക്കുന്നില്ല, അവനവന്റെ കർമ്മങ്ങൾ അനുഷ്ഠിച്ചു പോകുന്ന ഒരു വ്യക്തി, അദ്ദേഹത്തെ ത്യാഗി എന്ന് വിളിക്കാം. അതാണ് ത്യാഗം എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. സർവകർമ്മങ്ങളുടെയും ഫലങ്ങളെ ഉപേക്ഷിക്കുന്നതിനെയാണ് ബുദ്ധിമാന്മാർ ത്യാഗം എന്ന് വിളിക്കുന്നത്. അപ്പോൾ അതിലും രണ്ട് അഭിപ്രായമുണ്ട് എന്ന് ഭഗവാൻ പറയുന്നു. കാരണം കാമ്യകർമ്മങ്ങൾ എന്ന് പറയുമ്പോൾ അതിൽ പുണ്യകർമ്മങ്ങളും വരുന്നു, യജ്ഞം, ദാനം, തപസ് അവയും വരുന്നു. കാരണം ഈ പുണ്യകർമ്മങ്ങളെല്ലാം ചിലർ നല്ല സന്താനം ലഭിക്കുവാൻ, വിവാഹം നടക്കുവാൻ, അല്ലെങ്കിൽ വീട്ടിൽ എന്തെങ്കിലും ദോഷങ്ങൾ ഉണ്ടെങ്കിൽ അതെല്ലാം ഇല്ലാതാക്കാൻ, അല്ലെങ്കിൽ സമ്പത്തുണ്ടാകാൻ, ഇതെല്ലാം യജ്ഞം, ദാനം, തപസ് മുതലായവ ഓരോരുത്തർ അനുഷ്ഠിക്കാറുണ്ട്. പക്ഷെ അത് പുണ്യകർമ്മമല്ലേ, നല്ല കർമ്മങ്ങളല്ലേ? അത് കാമ്യകർമ്മങ്ങളാണെങ്കിലും അത് ഉപേക്ഷിക്കാൻ പാടില്ല എന്ന് ചിലർ പറയുന്നു. പക്ഷെ മറ്റു ചിലർ അത് കാമ്യകർമ്മമായിട്ട് ചെയ്യാനേ പാടില്ല, അതെല്ലാം ഉപേക്ഷിക്കണം എന്ന് വേറെ ചിലർ പറയുന്നു എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. എല്ലാ കാമ്യകർമ്മങ്ങളും ദോഷകരങ്ങളാകയാൽ ത്യജിക്കണം എന്ന് ബുദ്ധിമാന്മാരായ ചിലർ പറയുന്നുണ്ട്. പക്ഷെ മറ്റു ചിലർ എന്താണ് പറയുന്നത്? യജ്ഞം, തപസ്, ദാനം എന്നിവ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ല. കാരണം അതെല്ലാം പുണ്യകർമ്മങ്ങളാണെങ്കിലും അതുവഴി നമ്മൾ പുണ്യം ആർജിക്കുന്നു എങ്കിലും അത് ചെയ്യുന്നത് നമ്മളുടെ നിലനിൽപ്പിനെ പരിശുദ്ധീകരിക്കുന്നു. ആ കർമ്മങ്ങൾ ചെയ്യുന്നത്
നമ്മുടെ ജീവാത്മാവിന്റെ പാപകർമ്മ ഫലങ്ങളെ ഇല്ലാതാക്കുന്നു. അതുകൊണ്ട് അങ്ങനെയുള്ള കർമ്മങ്ങൾ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ല എന്ന് ഋഷിമാർ അഭിപ്രായപ്പെടുന്നു. പക്ഷെ ഭഗവാന്റെ അഭിപ്രായം എന്താണ്? അതാണ് അടുത്ത ശ്ലോകത്തിലൂടെ ഭഗവാൻ പറയുന്നത്. യജ്ഞദാന തപ കർമ്മ അനത്യാജ്യം കാര്യമേവ തത് യജ്ഞോദാനം തപസ്സൈവ പാവനാനി മനീഷിണാം. യജ്ഞം, ദാനം, തപസ് എന്നീ കർമ്മങ്ങൾ ഉപേക്ഷിക്കേണ്ടവയല്ല, അവ അനുഷ്ഠിക്കപ്പെടണം. കാരണം മഹാത്മാക്കളെ പോലും വിശുദ്ധീകരിക്കുന്നവയാണ് അവ മൂന്നും. യജ്ഞം, ദാനം, തപസ് മുതലായവയെല്ലാം തന്നെ നമ്മൾ അനുഷ്ഠിക്കുന്നത് നമ്മുടെ ജീവാത്മാവിന്റെ പാപകർമ്മങ്ങളെ ഇല്ലാതാക്കുന്നു, പരിശുദ്ധീകരിക്കുന്നു. അതുകൊണ്ട് അവ അനുഷ്ഠിക്കേണ്ടത് അത്യാവശ്യമാണ് എന്നാണ് ഇവിടെ പറയുന്നത്. ഇവിടെ കൊടുത്തിരിക്കുന്ന ഫോട്ടോ ഇത് കാണാം. ദക്ഷനാണ്. ദക്ഷ പ്രജാപതിയുടെ കാര്യം കഴിഞ്ഞ അധ്യായങ്ങളിൽ പറയുകയുണ്ടായി. അതായത് ദക്ഷ പ്രജാപതി അഹങ്കാരം മൂത്ത് ശിവനെ അപമാനിക്കുകയും ശിവന് യജ്ഞത്തിന്റെ ഭാഗം കൊടുക്കാതിരിക്കുകയും അവസാനം സതീദേവി ദേഹത്യാഗം ചെയ്യുകയും എല്ലാം ചെയ്യുന്നു. ആ അവസ്ഥയിൽ ശിവന്റെ ആജ്ഞപ്രകാരം ശിവന്റെ അനുയായികൾ വന്ന് ദക്ഷന്റെ യജ്ഞശാലയെല്ലാം തകർക്കുന്നു. ദക്ഷന്റെ തല തന്നെ കണ്ടിച്ച് ആ യജ്ഞത്തിന്റെ വേദിയിലിട്ട് ആഹൂതി കഴിക്കുന്നു. അങ്ങനെ ദക്ഷൻ മരിച്ചു പോകുകയാണ്. പക്ഷെ പിന്നീട് ബ്രഹ്മാവും മറ്റു ദേവന്മാരും പോയി ശിവന്റെ അടുക്കൽ ചെന്ന് ശിവനോട് കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി. അവസാനം ഭഗവാൻ ശിവൻ പറയുന്നു, ഒരു ആടിന്റെ തല കൊണ്ടുവരികയാണെങ്കിൽ ഞാൻ അത് വെച്ച് ദക്ഷന് ജീവൻ കൊടുക്കാമെന്ന്. അങ്ങനെ ഒരാടിന്റെ തല കൊണ്ടുവന്നിട്ട് ദക്ഷന്റെ തലയുടെ സ്ഥാനത്ത് വെച്ചിട്ട് ഭഗവാൻ ശിവൻ ദക്ഷന് ജീവൻ പ്രദാനം ചെയ്യുന്നു. അതിനുശേഷം ദക്ഷന് തന്റെ അഹങ്കാരത്തെ കുറിച്ച് മനസ്സിലാകുന്നു, ഭഗവാനോട് മാപ്പ് ചോദിക്കുന്നു. പിന്നീട് മുടങ്ങിപ്പോയ യജ്ഞം ദക്ഷൻ വീണ്ടും പുനരാവർത്തിക്കുന്നു. എല്ലാ ദേവന്മാരും സന്നിഹിതരാകുന്ന അവസ്ഥയിൽ ആ വേദിയിലേക്ക് യജ്ഞത്തിന്റെ അവസാനം ഗരുഡാരൂഢനായിട്ട് ഭഗവാൻ വിഷ്ണു സ്വയം പ്രത്യക്ഷപ്പെടുന്നു. അപ്പോൾ യജ്ഞം, ദാനം, തപസ് മുതലായവ നമ്മൾ അനുഷ്ഠിക്കുന്നത് നമ്മൾ ഏതെങ്കിലും കാര്യസിദ്ധിക്ക് വേണ്ടിയിട്ടാണെങ്കിൽ കൂടെ അതിന്റെ ഫലമെല്ലാം തരുന്നത് ഭഗവാൻ വിഷ്ണുവാണ് എന്ന് മനസ്സിലാക്കണം. അതുകൊണ്ട് കാമ്യകർമ്മങ്ങളാണെങ്കിൽ പോലും അവ നമ്മളെ ഒരു അർത്ഥത്തിൽ പരിശുദ്ധീകരിക്കുന്നു. പക്ഷേ ഭഗവാൻ പറയുന്നുണ്ട് അടുത്ത ശ്ലോകത്തിൽ, കാമ്യകർമ്മങ്ങൾ അതായത് അതിന്റെ ഫലം ഉദ്ദേശിക്കാതെ ചെയ്യേണ്ടതാണ് നല്ലത് എന്ന് ഭഗവാൻ ഈ ശ്ലോകത്തിലൂടെ പറയുന്നു. ഏതാന്യപീതു കർമാണി സംഗം ത്യക്ത്വാ ഫലാനി ച കർത്തവ്യാനീതി മേ പാർത്ഥ നിശ്ചിതം മതമുത്തമം. അപ്പോൾ യജ്ഞം, ദാനം, തപസ് മുതലായവ അനുഷ്ഠിക്കണം. കാരണം അവ എല്ലാവരെയും പരിശുദ്ധീകരിക്കുന്നു. ഇവിടെ ദക്ഷന് തന്റെ നഷ്ടപ്പെട്ടു പോയ ആ ആത്മജ്ഞാനം തിരിച്ചു കിട്ടുവാൻ ആ യജ്ഞം സഹായിക്കുന്നു. അതുപോലെ എല്ലാവർക്കും ആ യജ്ഞം, ദാനം, തപസ് മുതലായവ ചെയ്യുന്നത് അവരെ വിശുദ്ധീകരിക്കുന്നു. പക്ഷേ ഭഗവാൻ പറയുന്നു അവ കാമ്യകർമ്മങ്ങളാണ്. അതുകൊണ്ട് അവയെ എങ്ങനെ നമ്മൾ അനുഷ്ഠിക്കണം? ആസക്തിയോ ഫലോദ്ദേശമോ കൂടാതെ അനുഷ്ഠിക്കപ്പെടേണ്ടവയാണ് ഈ കർമ്മങ്ങൾ. ആ കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയാണെങ്കിലും അത് പുണ്യകർമ്മമായിട്ട് അല്ലെങ്കിൽ അതിന്റെ ഫലേച്ഛയോടുകൂടി നമ്മൾ ഒരിക്കലും അനുഷ്ഠിക്കരുത്. പിന്നെയോ അത് തന്റെ കർത്തവ്യമാണ് എന്ന നിലയിൽ, കർത്തവ്യ നിർവഹണം എന്ന നിലയിലാണ് അവ നിറവേറ്റേണ്ടത്. യജ്ഞം, ദാനം, തപസ് മുതലായവ ഒരു മനുഷ്യനായി ജനിച്ചതുകൊണ്ട് എന്റെ കടമയാണ്, ഞാൻ ചെയ്യേണ്ട കർത്തവ്യമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ചെയ്യണം. യജ്ഞം ഭഗവാൻ വിഷ്ണുവിനെ പ്രസാദിപ്പിച്ചുകൊണ്ട് എല്ലാ കർമ്മങ്ങളും വിഷ്ണുവിന്റെ സന്തോഷത്തിനായിക്കൊണ്ട് ചെയ്യുക. ദാനം ഭഗവാന്റെ ഭക്തന്മാർക്ക് ദാനം കൊടുക്കുക. ദേശേ കാലേച്ച പാത്രേച്ച, ശരിയായ സമയത്ത് ശരിയായ സ്ഥലത്ത് വെച്ചിട്ട് ഭഗവാന്റെ ഭക്തന്മാർക്ക് ദാനം ചെയ്യുക. തപസ് ഭഗവാന്റെ സന്തോഷത്തിനായിക്കൊണ്ട് നമ്മൾ സ്വയം കുറച്ച് ക്ലേശങ്ങളെല്ലാം അനുഭവിക്കുന്നതാണ് തപസ്സായിട്ട് പറയുന്നത്. അതായത് 16 മാലയാണെങ്കിലും മിനിമം ഭഗവാന്റെ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുക, ഭഗവാനെ കുറിച്ച് നിരന്തരം ശ്രവിക്കുക, ഭഗവാന്റെ കീർത്തനങ്ങൾ ആലപിക്കുക, ഭഗവാന് നിവേദിച്ച പ്രസാദം മാത്രം ഭക്ഷിക്കുക. അങ്ങനെയുള്ള ചില നിയമങ്ങൾ നമ്മൾ സ്വയം ഏറ്റെടുക്കുകയാണെങ്കിൽ, സ്വയം അനുസരിക്കുകയാണെങ്കിൽ അതിനെ തപസ് എന്ന് പറയുന്നു. അപ്പോൾ ഇതെല്ലാം
മനുഷ്യനായി ജനിച്ചത് കൊണ്ട് എന്റെ കർത്തവ്യമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ അനുഷ്ഠിക്കണം. അല്ലാതെ ഏതെങ്കിലും പുണ്യകർമ്മമായിട്ട് അതിന്റെ ഫലം ആഗ്രഹിച്ചുകൊണ്ട് നമ്മൾ ചെയ്യരുത്. ഇതാണ് ഭഗവാന്റെ അന്തിമമായ അഭിപ്രായം. അപ്പോൾ യജ്ഞം, ദാനം, തപസ് മുതലായവ നമ്മൾ ഉപേക്ഷിക്കാൻ പാടില്ല. അത് നമ്മൾ അനുഷ്ഠിക്കണം. പക്ഷേ അതിന്റെ ഫലത്തെ ആഗ്രഹിക്കാതെ നമ്മുടെ കർത്തവ്യം എന്ന നിലയിൽ നമ്മൾ അനുഷ്ഠിക്കേണ്ടതാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ അങ്ങനെയാണ് കാമ്യകർമ്മങ്ങളാണെങ്കിലും അത് നമ്മൾ ഉപേക്ഷിക്കരുത് എന്ന് ഭഗവാൻ പറയുന്നു. അപ്പോൾ ഇനി ത്യാഗത്തെ കുറിച്ചാണ് ഭഗവാൻ പറയുന്നത്. നിയതസ്യാതു സന്യാസഃ കർമ്മണോ നോപപദ്യതേ മോഹാതസ്യ പരിത്യാഗസ്താമസഃ പരികീർത്തിതഃ. ഇങ്ങനെയുള്ള നിയത കർമ്മങ്ങൾ അവ നമ്മൾ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ല. വ്യാമോഹം കൊണ്ട് അങ്ങനെ ചെയ്യുന്നുവെങ്കിൽ ആ ത്യാഗം തമോ ഗുണത്തിലുള്ളതാണ്. അപ്പോൾ ത്യാഗം എന്ന് പറയുമ്പോൾ കർമ്മത്തിന്റെ ഫലത്തെ നമ്മൾ ഉപേക്ഷിക്കുന്നു, അതാണ് ത്യാഗം എന്ന് പറയുന്നത്. പക്ഷേ ഈ 3 ഗുണങ്ങളുടെ പ്രഭാവത്തിൽ നമ്മൾ കർമ്മം ചെയ്യുന്നത്. അപ്പോൾ ഓരോ വിഭാഗത്തിലുമുള്ളവർ എങ്ങനെയാണ് ത്യാഗം അനുഷ്ഠിക്കുന്നത്? തമോ ഗുണത്തിലുള്ളവർ കർമ്മം തന്നെ ചെയ്യുന്നില്ല. കാരണം അവരുടെ വിചാരം കർമ്മം വ്യാമോഹം കൊണ്ട് തനിക്ക് കർമ്മമേ ചെയ്യാനില്ല എന്നാണ് അവരുടെ വിചാരം. കാരണം അവർ പൂർണ്ണമായിട്ടും ഭൗതികതയുടെ വ്യാമോഹത്തിൽ പെട്ടിരിക്കുകയാണ്, ഉന്മാദ അവസ്ഥയിലാണ്. അതുകൊണ്ട് അവർ വിചാരിക്കുന്നു തനിക്ക് കർമ്മമേ ചെയ്യാനില്ല, അതുകൊണ്ട് അവർ കർമ്മം തന്നെ ചെയ്യുന്നില്ല. അത് തമോ ഗുണത്തിലുള്ളവരാണ്. പിന്നെ രജോ ഗുണത്തിലുള്ളവരാണെങ്കിലോ നിയത കർമ്മങ്ങൾ ക്ലേശകരം എന്ന് വെച്ചോ ബുദ്ധിമുട്ടായി കണക്കാക്കിയോ ചെയ്യാതെ വിടുന്നത് രാജസികമായ ത്യാഗമാണ്. അത്തരം പ്രവൃത്തി ഒരിക്കലും ത്യാഗത്തിന്റെ ഉന്നതിയിലേക്ക് നയിക്കുന്നില്ല എന്ന് ഇവിടെ പറയുന്നു. തനിക്ക് അവനവൻ ചെയ്യേണ്ടുന്ന കർമ്മങ്ങൾ, ഒരു ബ്രഹ്മചാരി മുതൽക്ക് സന്യാസി വരെ ഓരോരുത്തർക്കും അവനവന്റെ നിയത കർമ്മങ്ങൾ ചെയ്യാനുണ്ട്. പക്ഷേ അത് ചെയ്യുന്നത് ബുദ്ധിമുട്ടാണ്. ഒരു ദിവസം രാവിലെ എണീക്കുമ്പോൾ കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ മടിയാകുന്നു, തനിക്ക് പനിയാണ്, അതാണ് ഇതാണ് എന്ന് പറഞ്ഞു കിടക്കും. മറ്റുള്ളവരും അവനവന്റെ ചുമതലകൾ ചെയ്യുന്നത് ചിലപ്പോൾ ബുദ്ധിമുട്ടായി തോന്നി അത് ചെയ്യാതിരിക്കും. അങ്ങനെ ചെയ്യാതെ വിടുന്നതാണ് രാജസികം. അതൊരിക്കലും ത്യാഗത്തിലേക്ക് നമ്മളെ നയിക്കുന്നില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. ത്യാഗം എന്ന് പറഞ്ഞാൽ കർമ്മത്തിന്റെ ഫലത്തെ ഉപേക്ഷിക്കുക. എന്തിനു വേണ്ടിയിട്ട്? അതിന്റെ ഫലം നമ്മൾ അനുഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്, പാപകർമ്മങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ താമസികവും രാജസികവുമായിട്ടുള്ള ത്യാഗം ശരിയല്ല, അത് ത്യാഗമേ അല്ല. പിന്നെ സത്വഗുണത്തിലുള്ളതാണ് ശരിയായിട്ടുള്ള ത്യാഗം. ഭൗതിക സംഗ്രഹിതനായും ഫലം ഉദ്ദേശിക്കാതെയും തന്റെ കർത്തവ്യമാണ് എന്ന് മാത്രം കരുതിക്കൊണ്ട് വിധിക്കപ്പെട്ട കർമ്മം ചെയ്യുന്നവന്റെ ത്യാഗം സാത്വികമാണ്. അങ്ങനെയുള്ള വ്യക്തി കർമ്മം ചെയ്യുന്നു കർത്തവ്യമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിന്റെ ഫലത്തെ ഉപേക്ഷിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് അതാണ് ശരിയായിട്ടുള്ള ത്യാഗം എന്ന് ഭഗവാൻ പറയുന്നു. അപ്പോൾ താമസികമായിട്ടുള്ളത് ത്യാഗമല്ല, കാരണം അവിടെ വ്യാമോഹത്തിലാണ്. രാജസികമായിട്ടുള്ളത് ക്ലേശം, ഭയം എന്ന് വിചാരിച്ച് കർമ്മം ചെയ്യുന്നില്ല, അതുകൊണ്ട് അതും തെറ്റാണ്. എന്നാൽ സത്വഗുണത്തിലുള്ളയാൾ അവനവന്റെ കർത്തവ്യമായിട്ട് അവനവന്റെ കർമ്മങ്ങൾ ചെയ്യുന്നത് കൊണ്ട് അത് ശരിയായിട്ടുള്ള ത്യാഗമാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. ഇനി എന്ത് ശരിയായിട്ടുള്ള ത്യാഗം ഏതാണ് എന്നിവിടെ ഭഗവാൻ പറയുന്നു. അങ്ങനെയുള്ള സത്വഗുണത്തിലുള്ള വ്യക്തി, ശരിയായിട്ടുള്ള ത്യാഗം ചെയ്യുന്ന വ്യക്തി ത്യാഗത്തെ കുറിച്ച് എങ്ങനെയാണ് മനസ്സിലാക്കിയിരിക്കുന്നത്? നദ്വേഷ്ട്യ കുശലം കർമ്മ കുശലേനാനുഷജ്ജതേ ത്യാഗി സത്വസമാവിഷ്ടോ മേധാവി ഛിന്ന സംശയഃ. അങ്ങനെയുള്ള സത്വഗുണത്തിലുള്ള വ്യക്തിയുടെ സംശയങ്ങളെല്ലാം നീങ്ങിയിരിക്കും എന്നാണ് ഭഗവാൻ പറയുന്നത്. സാത്വികനും ബുദ്ധിമാനുമായ ത്യാഗിക്ക് അശുഭകർമ്മങ്ങളോട് വെറുപ്പോ ശുഭകർമ്മങ്ങളിൽ ആസക്തിയോ തോന്നാറില്ല. അദ്ദേഹത്തിന് കർമ്മത്തെ കുറിച്ചുള്ള സംശയങ്ങളെല്ലാം തന്നെ തീർന്നിരിക്കും എന്നാണ് പറയുന്നത്. അതായത് അങ്ങനെയുള്ള വ്യക്തി, സത്വഗുണത്തിലുള്ള ഒരാൾ അവനവന്റെ കർത്തവ്യമാണ് ചെയ്യുന്നത്. ആ കർത്തവ്യം അശുഭമാണോ ശുഭമാണോ എന്നൊന്നും നോക്കുന്നില്ല ആ വ്യക്തി. പിന്നെയോ ഇതെന്റെ ജോലിയാണ്, എന്റെ കടമയാണ് എന്നുള്ള നിലയിൽ ചെയ്യുന്നു. അങ്ങനെയുള്ള വ്യക്തിക്ക് കർമ്മത്തിന്റെ രഹസ്യങ്ങളെല്ലാം അറിയാമായിരിക്കും, സംശയങ്ങളെല്ലാം നീങ്ങിയിരിക്കും, കർമ്മം എങ്ങനെ ചെയ്യണമെന്നുള്ള അറിവുണ്ടായിരിക്കും.
എങ്ങനെ കർമ്മം ചെയ്താൽ അത് തന്നെ ബന്ധനത്തിലാക്കുന്നു, എങ്ങനെ കർമ്മം ചെയ്താൽ താൻ അതിൽ നിന്ന് മോചിതനാകുന്നു, എല്ലാം അറിവുള്ള വ്യക്തിയായിരിക്കും സത്വഗുണത്തിലുള്ളയാൾ. അതാണ് ശരിയായിട്ടുള്ള ത്യാഗി എന്ന് പറയുന്നത്. സാത്വികനാണ് ശരിയായിട്ടുള്ള ത്യാഗി, ബുദ്ധിമാനായിട്ടുള്ള ത്യാഗി. അശുഭകർമ്മങ്ങളോട് വെറുപ്പോ ശുഭകർമ്മങ്ങളിൽ ആസക്തിയോ തോന്നാറില്ല. കർമ്മത്തെക്കുറിച്ചുള്ള സംശയങ്ങളെല്ലാം തീർന്നിരിക്കും. ആരോടും വെറുപ്പുണ്ടാവില്ല. തന്റെ ശരീര ക്ലേശങ്ങളോട് പോലും തക്ക കാലദേശങ്ങളിൽ പ്രവർത്തിക്കും. തങ്ങളുടെ പ്രവൃത്തിയുടെ ക്ലേശ ഫലങ്ങളെ ഭയപ്പെടാതെ അവർ പ്രവർത്തിക്കുന്നു. അങ്ങനെയുള്ളവരാണ് സാത്വിക ഗുണത്തിലുള്ളവർ. ആചാര്യന്മാരെല്ലാവരും അതുപോലെയാണ് പ്രവർത്തിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇവിടെ ആചാര്യന്മാരുടെ ഫോട്ടോകൾ കൊടുത്തിരിക്കുന്നത്. അവർക്ക് അവരവരുടെ കർമ്മങ്ങൾ ചെയ്യുവാൻ, അനുഷ്ഠിക്കുവാൻ അതിൽ എത്രമാത്രം ക്ലേശങ്ങൾ ഉണ്ടെങ്കിലും അതിനോട് ദുഃഖമോ അല്ലെങ്കിൽ ഭയമോ വെറുപ്പോ ഒന്നും തോന്നാതെ അവനവന്റെ കർത്തവ്യങ്ങൾ അനുഷ്ഠിച്ചു പോന്നവരാണ്. അവരാണ് ശരിയായിട്ടുള്ള ത്യാഗികൾ എന്ന് പറയുന്നു. ഇനി എന്തുകൊണ്ടാണ് ഭഗവാൻ കാമ്യകർമ്മങ്ങളെ അല്ലെങ്കിൽ ഉപേക്ഷിക്കണം എന്ന് ഭഗവാൻ പറയുന്നത്? അതാണ് 12ാമത്തെ ശ്ലോകത്തിലൂടെ ഭഗവാൻ പറയുന്നത്. എന്തുകൊണ്ട് ഭഗവാൻ വീണ്ടും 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 പറയുന്നു കർമ്മത്തിന്റെ ഫലങ്ങളെ ഉപേക്ഷിക്കുക, ഉപേക്ഷിക്കുക, കർത്തവ്യം എന്ന നിലയിൽ മാത്രം കർമ്മം ചെയ്യുക? കാരണം ഭഗവാൻ ഇവിടെ പറയുന്നത് അനിഷ്ടം, ഇഷ്ടം, മിശ്രം എന്നിങ്ങനെ 3 വിധത്തിലുള്ള കർമ്മഫലങ്ങളെയും ത്യാഗികൾ അല്ലാത്തവർക്ക് മരണാനന്തരം അനുഭവിക്കേണ്ടി വരും. സന്യാസികൾക്ക് അത്തരം അനുഭവങ്ങൾ ഉണ്ടാകില്ല. അപ്പോൾ നമ്മൾ കാമ്യകർമ്മങ്ങൾ ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഫലം ഉദ്ദേശിച്ച കർമ്മങ്ങൾ ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ കർമ്മം ചെയ്ത് അതിന്റെ ഫലത്തെ നമുക്ക് സ്വയം അനുഭവിക്കണം എന്ന ആഗ്രഹമുണ്ടെങ്കിൽ 3 വിധത്തിലുള്ള കർമ്മഫലങ്ങൾ, അനിഷ്ടം, ഇഷ്ടം, മിശ്രം എന്നിങ്ങനെ 3 വിധത്തിലുള്ള കർമ്മഫലങ്ങൾ നമ്മൾ മരണശേഷം അനുഭവിക്കേണ്ടതായിട്ട് വരും. എന്നാൽ സന്യാസിമാർ കാമ്യകർമ്മങ്ങളെ ഉപേക്ഷിച്ചവരാണ്. അതുകൊണ്ട് അവർക്ക് ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടാകില്ല. അപ്പോൾ ഏതൊക്കെയാണ് അനിഷ്ടം, ഇഷ്ടം, മിശ്രം എന്നിങ്ങനെ 3 വിധത്തിലുള്ള കർമ്മഫലങ്ങൾ? അനിഷ്ടം എന്ന് പറഞ്ഞാൽ നരകത്തിലേക്ക് നയിക്കുന്നത്, ഇഷ്ടം സ്വർഗത്തിലേക്ക് നയിക്കുന്നത്, മിശ്രം ഇവ രണ്ടും ചേർന്നത്. അങ്ങനെയുള്ള പുണ്യകർമ്മങ്ങൾ ചെയ്താൽ നമ്മൾ സ്വർഗത്തിലേക്ക് പോകുന്നു, പാപകർമ്മങ്ങളാണെങ്കിൽ നമ്മൾ നരകത്തിലേക്ക് പോകുന്നു. ചിലപ്പോൾ ഈ 2 വിധത്തിലുള്ള കർമ്മഫലങ്ങളും അനുഭവിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ നമ്മുടെ ചിന്താഗതി നല്ലതാണെങ്കിലും ചിലപ്പോൾ നമ്മളുടെ പ്രവൃത്തി ചിലപ്പോൾ തെറ്റായി പോയാലോ? നമ്മൾ കർമ്മഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ അറിയുന്നില്ല, കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുന്നു നമ്മൾ ഓരോ നിമിഷവും. ചിലപ്പോൾ പാപകർമ്മങ്ങൾ ചെയ്യും നമ്മൾ അറിയാതെ തന്നെ. അപ്പോൾ ഭഗവാൻ ഇവിടെ പറയുന്നത് അങ്ങനെയുള്ള കർമ്മങ്ങൾ ചെയ്യുകയാണെങ്കിൽ, ആ പാപകർമ്മത്തിന്റെ ഫലം നമ്മൾ അറിയാതെ ചെയ്യുകയാണെങ്കിൽ കൂടെ നമ്മൾ അനുഭവിക്കണം. പുണ്യകർമ്മങ്ങളാണെങ്കിൽ അതിന്റെ ഫലവും അനുഭവിക്കണം. അതുകൊണ്ട് ഭഗവാൻ പറയുന്നു അവനവന്റെ കർത്തവ്യം എന്ന നിലയിൽ മാത്രം കർമ്മം അനുഷ്ഠിക്കുക. ഒരിക്കലും കർമ്മത്തിന്റെ ഫലത്തെ ആഗ്രഹിക്കരുത്. അല്ല എന്നുണ്ടെങ്കിൽ ഈ 3 വിധത്തിലുള്ള കർമ്മഫലങ്ങളെയും നമ്മൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. ഇനി ഭഗവാൻ പറയുന്നത്, അടുത്ത സെക്ഷനിൽ പറയുന്നത്, നമ്മൾ ഓരോ കർമ്മവും ചെയ്യുമ്പോൾ അതിന് 5 കർത്താക്കളുണ്ട് എന്ന് ഭഗവാൻ പറയുന്നു. പരമാത്മാവ് ഉൾപ്പെടെ 5 പേരുടെ പ്രവർത്തനങ്ങളാണ്, കൂട്ടിയുള്ള പ്രവർത്തനമാണ് ഒരു കർമ്മമായിട്ട് മാറുന്നത്. ആരൊക്കെയാണത് എന്ന് നമുക്കിപ്പോൾ മനസ്സിലാക്കാം. സാഖ്യയുടെയും വേദാന്തത്തിന്റെയും ഉപസംഹാരം. പരമാത്മാവ് നയിക്കുന്ന പ്രവർത്തനങ്ങൾ പ്രതികരണങ്ങളിൽ നിന്ന് സ്വാതന്ത്ര്യം നൽകുന്നു. കൃഷ്ണൻ വേദാന്തത്തെ ഉദ്ധരിക്കുകയും 5 ഘടകങ്ങൾ ഉൾക്കൊള്ളുന്ന പ്രവർത്തനങ്ങളെ വിശകലനം ചെയ്യുകയും ചെയ്യുന്നു. ബന്ധിതരാകാതെ പ്രവർത്തനങ്ങൾ നടത്താൻ ഞങ്ങളെ സഹായിക്കാനാണ് ഇത്. ഈ ഘടകങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് പരമാത്മാവാണ്. പരമാത്മാവിന്റെ നിർദ്ദേശപ്രകാരം പ്രവർത്തിക്കുമ്പോൾ അവന്റെ പ്രവർത്തനങ്ങളോടുള്ള പ്രതികരണങ്ങൾ ഒരാളെ ബാധിക്കില്ല. അപ്പോൾ ആരൊക്കെയാണ് 5 ഘടകങ്ങൾ? ഒരു പ്രവർത്തനത്തിന്റെ പുറകിലെ, ഒരു കർമ്മത്തിന്റെ പുറകിലെ 5 ഘടകങ്ങൾ ആരൊക്കെയാണ്? വേദാന്ത പ്രമാണം അനുസരിച്ച് സർവകർമ്മങ്ങളുടെയും നിർവഹണത്തിന് 5 കാരണങ്ങളുണ്ട്. അവയെ പറ്റി ഇനി പറയാം. അതായത് ശരീരം, കർമ്മം ചെയ്യുന്ന ആൾ അല്ലെങ്കിൽ കർത്താവ്,
പിന്നീട് കരണങ്ങൾ, കർമ്മം ചെയ്യുന്ന ഇന്ദ്രിയങ്ങൾ, നാനാവിധത്തിലുള്ള ഉദ്യമങ്ങൾ, പരമാത്മാവ് എന്നിവയാണ് കർമ്മത്തിന്റെ 5 ഘടകങ്ങൾ. എന്തൊക്കെയാണ്? അധിഷ്ഠാനം തഥാ കർത്ത കരണം ച പൃഥക് വിധം വിവിധാശ്ച പൃഥക് ചേഷ്ട ദൈവം ചൈവാത്ര പഞ്ചമം. അങ്ങനെ 5 കാരണങ്ങളാണ് ഒരു കർമ്മത്തിന് അനുഷ്ഠിക്കാനുള്ളത്. ആരൊക്കെയാണ്? അധിഷ്ഠാനം, ശരീരം കൊണ്ടാണ് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നത്. പിന്നീട് കർമ്മം ചെയ്യുന്ന ആൾ, അതായത് ജീവാത്മാവിന്റെ ആഗ്രഹപ്രകാരമാണ് കർമ്മം നടത്തുന്നത്. ജീവാത്മാവാണ് ശരീരത്തിന്റെ ഉടമസ്ഥൻ. അപ്പോൾ രണ്ടാമത്തെ ശരിയായിട്ടുള്ള കർത്താവ് എന്നിവിടെ ഉദ്ദേശിക്കുന്നത് ജീവാത്മാവിനെ. പിന്നെ ശരീരം എന്തുകൊണ്ട് കർമ്മങ്ങൾ ചെയ്യിക്കുന്നു? നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ടാണ്. പല കർമ്മങ്ങളും നമ്മൾ ചെയ്യുന്നു, അതെല്ലാം നമ്മുടെ ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ചാണ് ചെയ്യുന്നത്. പിന്നെ ആ ഉദ്യമം, നമ്മൾ ഏത് കർമ്മമാണോ ചെയ്യുന്നത് ആ പ്രവൃത്തി, അതാണ് ഉദ്യമം. പിന്നീട് ഇതിനെല്ലാത്തിനും സാങ്ഷൻ നൽകുന്ന ഉപദൃഷ്ട, അനുമന്ത, നമ്മുടെ എല്ലാ പ്രവർത്തികൾക്കും സാക്ഷിയായിട്ടും എല്ലാ പ്രവർത്തികൾക്കും അനുമതിയും നൽകുന്ന പരമാത്മാവ്. ഇത് 5ഉമാണ് ഓരോ കർമ്മത്തിനും ഉള്ളത് എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അധിഷ്ഠാനം എന്നാൽ ശരീരം, ശരീരസ്ഥനായ ആത്മാവ് കർമ്മഫലങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് കൊണ്ട് കർത്താവ് എന്ന് പറയുന്നു. അതായത് ആ ജീവാത്മാവാണ് ആഗ്രഹിക്കുന്നത്. ജീവാത്മാവിന് പല ആഗ്രഹങ്ങളും ഉണ്ടാകുന്നു, അതിനനുസരിച്ചാണ് ശരീരം പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് ജീവാത്മാവിനെ കർത്താവ് എന്ന് പറയുന്നു. ശരീരം കൊണ്ടാണ് പ്രവർത്തിക്കുന്നത്. ശരീരം അധിഷ്ഠാനം. കർത്താവ് എന്നാൽ ചെയ്യുന്നവൻ, അറിയുന്നവനും പ്രവർത്തിക്കുന്നവനും ആത്മാവാണ് എന്ന് ശ്രുതിയിൽ പറയുന്നു. അപ്പോൾ ഒരു ദിക്കിൽ 13ാമത്തെ അധ്യായത്തിൽ നമ്മൾ പഠിച്ചു, ജീവാത്മാവ് കർമ്മം ചെയ്യുന്നുമില്ല, ചെയ്യിക്കുന്നുമില്ല എന്ന്. പക്ഷെ ശരീരബോധത്തിലുള്ളപ്പോൾ ജീവാത്മാവ് ആഗ്രഹിക്കുന്നു, ജീവാത്മാവ് ശരീരവുമായിട്ട് താതാത്മ്യം പ്രാപിക്കുന്നു. അതുകൊണ്ട് ഇവിടെ ജീവാത്മാവിനെ കർത്താവ് എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇനി കർമ്മം ചെയ്യുന്ന ഇന്ദ്രിയങ്ങൾ, കർമ്മോപകരണങ്ങളായ ഇന്ദ്രിയങ്ങളെ ആത്മാവ് പല വിധത്തിൽ പ്രവർത്തിപ്പിക്കുന്നു. ഓരോ കർമ്മത്തിനും പിന്നിൽ വ്യത്യസ്തമായ ഓരോ ഉദ്യമമാണ് ഉള്ളത്. പക്ഷേ ജീവാത്മാവിന്റെ സകല പ്രവൃത്തികളും തന്റെ സുഹൃത്തായി ഹൃദയത്തിൽ കുടികൊള്ളുന്ന പരമാത്മാവിന്റെ ഇച്ഛയ്ക്കനുസരിച്ചുള്ളവ തന്നെ. ഭഗവാന്റെ അനുമതിയില്ലാതെ ഒരു കർമ്മവും ഒരു പ്രവൃത്തിയും ഇവിടെ നടക്കുന്നില്ല. അപ്പോൾ ഭഗവാൻ അനുമതി നൽകണം. ഭഗവാന്റെ ഇഷ്ടത്തിനനുസരിച്ച് മാത്രമേ, അല്ലെങ്കിൽ ഭഗവാൻ അനുമതി നൽകിയാൽ മാത്രമേ ശരീരത്തിന് പ്രവർത്തിക്കാൻ സാധ്യമാകുകയുള്ളൂ. ആത്യന്തികമായ കാരണം സർവേശ്വരനാണ്. ഈ നിലയിൽ ഹൃദയസ്ഥനായ പരമാത്മാവിന്റെ കൽപ്പനയനുസരിച്ച് കൃഷ്ണാവബോധ പ്രവർത്തനം നടത്തുന്നവർ സ്വാഭാവികമായും കർമ്മബദ്ധരല്ല. അപ്പോൾ കൃഷ്ണാവബോധത്തിലൂടെ നമ്മൾ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് ഭഗവാന്റെ സേവനങ്ങളാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മളെ കർമ്മത്തിന്റെ ഫലം ബാധിക്കുന്നില്ല. നേരെ മറിച്ച് ജീവാത്മാവ് തന്റെ സ്വാർത്ഥതയിൽ തന്റെ ഇന്ദ്രിയ സുഖഭോഗങ്ങൾക്ക് വേണ്ടിയിട്ട് ആഗ്രഹിക്കുമ്പോൾ, അതിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുമ്പോൾ അത് ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ചുള്ളതല്ല. എങ്കിലും ഭഗവാൻ അനുമതി നൽകുന്നു. കാരണം ജീവാത്മാവിന്റെ ആഗ്രഹ പൂർത്തീകരണം ഭഗവാനിലൂടെയാണ് നടക്കുന്നത്. അതുകൊണ്ട് പക്ഷേ ആ ആഗ്രഹങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുമ്പോൾ നമ്മൾ കർമ്മബന്ധിതരാകുന്നു. അപ്പോൾ ഇനി അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നത്, ശരീരവാങ് മനോഭിര്യത് കർമ്മ പ്രാരഭതേ നരഃ ന്യായം വാ വിപരീതം വാ പഞ്ചൈതേ തസ്യ ഹേതവഃ. ന്യായമാവട്ടെ അന്യായമാകട്ടെ, മനുഷ്യൻ തന്റെ ശരീരം, വാക്ക്, മനസ്സ് എന്നിവയാൽ ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിക്കും കാരണം ഈ 5 ഘടകങ്ങളാണ്. നമ്മൾ ശരീരം കൊണ്ട് മാത്രമല്ല പ്രവർത്തിക്കുന്നത്, മനസ്സുകൊണ്ട് നമ്മൾ ചിന്തിക്കുന്നു, പ്ലാൻ ചെയ്യുന്നു, അതിനനുസരിച്ചാണ് ശരീരം പ്രവർത്തിക്കുന്നത്. കൂടാതെ വാക്ക്, നാവുകൊണ്ട് നമ്മൾ പലതും സംസാരിക്കുന്നു. അതെല്ലാം ചിലപ്പോൾ പ്രാവർത്തികമാകും, ചിലപ്പോൾ പ്രാവർത്തികമാകില്ല. എങ്കിലും 3 വിധത്തിലുള്ള പ്രവർത്തനങ്ങളാണ് നമ്മൾ ഇവിടെ ആധ്യാത്മികമായിട്ട് പറയുന്നത്. അതായത് കർമ്മണ, മനസ, വാച, 3 വിധത്തിൽ നമ്മൾ പ്രവർത്തിക്കുന്നു. കർമ്മം കൊണ്ട്, പ്രവൃത്തി കൊണ്ട്, ശരീരം കൊണ്ട്, മനസ്സുകൊണ്ട്, വാക്കുകൊണ്ട്. ഇത് 3ഉം തന്നെ, ഈ 3നും അടിസ്ഥാനം ഈ 5 ഘടകങ്ങളാണ് എന്നാണ് ഇവിടെ പറയുന്നത്. ന്യായമാകട്ടെ അന്യായമാകട്ടെ ഏത് പ്രവർത്തിക്കാണെങ്കിലും ഈ 5 ഘടകങ്ങളുണ്ട്.
തത്രൈവം സതി കർത്താരം ആത്മാനം കേവലം തുയഃ പശ്യത്യ കൃതബുദ്ധിത്വാൻ ന സ പശ്യതി ദുർമതിഃ. ഈ 5 ഘടകങ്ങളെയും കണക്കിലെടുക്കാതെ താൻ തന്നെയാണ് കർത്താവ് എന്ന് വിചാരിക്കുന്നവൻ തീർച്ചയായും ബുദ്ധിമാനല്ല. അയാൾക്ക് സംഗതികൾ യഥാതഥം കാണാനും കഴിയില്ല. അപ്പോൾ ആധ്യാത്മികമായിട്ടുള്ള ഈ അറിവ് ലഭിച്ചാൽ മാത്രമേ നമുക്ക് ജ്ഞാനദൃഷ്ടി കൊണ്ട്, ജ്ഞാനത്തിന്റെ കണ്ണുകൾ കൊണ്ട് ഇതെല്ലാം മനസ്സിലാക്കാൻ സാധിക്കുന്നുള്ളൂ, കാണാൻ സാധിക്കുന്നുള്ളൂ. അല്ലാതെയുള്ളവർ എന്ത് ചെയ്യുന്നു? ശരീരബോധത്തിലുള്ളവർ താനാണ് കർത്താവ് എങ്ങനെ ചിന്തിക്കുന്നു? അങ്ങനെ ശരീരബോധത്തിലായതുകൊണ്ട് എല്ലാത്തിന്റെയും ഉടമസ്ഥൻ ഞാനാണ്, ഉടമസ്ഥാവകാശ ബോധം. പിന്നീട് കർത്തൃത്വം, ഞാനാണ് എല്ലാം ചെയ്യുന്നത്. അഹം മമേതി, ഞാൻ എന്റെ എന്നുള്ള ചിന്താഗതി. അത് അങ്ങനെയുള്ളവർ ബുദ്ധിമാനല്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. ഈ 5 കാരണങ്ങൾ സഹകരിച്ച് എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുന്നു. എങ്ങനെയാണത്? അധിഷ്ഠാനം ശരീരം കൊണ്ട് നമ്മൾ പ്രവൃത്തികൾ ചെയ്യുന്നു. ഇന്ദ്രിയങ്ങൾ കർമ്മത്തിന്റെ ഉപകരണം. പ്രയത്നം, നമ്മൾ ചെയ്യുന്ന ആ പ്രവൃത്തി. ജീവാത്മാവ്, കർമ്മം ചെയ്യുന്ന ആൾ അല്ലെങ്കിൽ കർത്താവ്. ഇതിനെല്ലാത്തിനും പുറകിൽ ജീവാത്മാവാണ്. ജീവാത്മാവിന്റെ ആഗ്രഹപ്രകാരമാണ് ഇതെല്ലാം കർമ്മങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. പരമാത്മാവ് നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും ഭഗവാന്റെ ഇഷ്ടം അല്ലെങ്കിൽ അനുമതിയെ ആശ്രയിച്ചിരിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അന്യായമായിട്ടുള്ള കർമ്മങ്ങൾ എന്തൊക്കെയാണ്? ശാസ്ത്ര നിർദ്ദേശത്തിന് വിരുദ്ധമായിട്ടുള്ള കർമ്മങ്ങളാണ് അന്യായമായ കർമ്മങ്ങൾ എന്ന് പറയുന്നത്. ന്യായമായ കർമ്മങ്ങൾ ശാസ്ത്ര നിർദ്ദിഷ്ടമായിട്ടുള്ള കർമ്മങ്ങൾ, റിലീജിയസ് ആയിട്ടുള്ള ആക്ടിവിറ്റീസ്. രണ്ടായാലും അതിന് പുറകിൽ ഈ 5 കാരണങ്ങളുണ്ട് എന്നാണ് ഇവിടെ പറയുന്നത്. ഇനി അടുത്ത സെക്ഷനിൽ ഭഗവാൻ പറയുന്നത് ഈ കർമ്മങ്ങൾക്കെല്ലാം പുറകിൽ ആരാണ്? 3 ഗുണങ്ങളാണ്. കാരണം ഒരു മനുഷ്യനല്ല, ഈ ഭൗതിക പ്രപഞ്ചത്തിലെ എല്ലാ മനുഷ്യരും ചെയ്യുന്ന എല്ലാ പ്രവൃത്തികൾക്കും ഈ 5 കാരണങ്ങളുണ്ട്. പക്ഷെ എല്ലാ മനുഷ്യരും ഒരേ ഗുണത്തിലല്ല. സാത്വിക, രാജസിക, താമസിക ഗുണങ്ങൾ ഓരോ മനുഷ്യരിലും വ്യത്യസ്തമായിട്ട് കാണപ്പെടുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സാത്വിക, രാജസിക, താമസിക ഗുണങ്ങളുടെ പ്രഭാവത്തിൽ ഓരോരുത്തരും ചെയ്യുന്ന കർമ്മങ്ങൾ വ്യത്യാസമുണ്ട്. ആ കർമ്മം ചെയ്യിക്കുന്ന കർത്താവ് വ്യത്യാസമുണ്ട്. കർമ്മം ചെയ്യാൻ ഉപയോഗിക്കുന്ന ബുദ്ധിശക്തി വ്യത്യാസമുണ്ട്. ആ കർമ്മം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന അറിവ് വ്യത്യാസമുണ്ട്. അപ്പോൾ അതെല്ലാം എങ്ങനെയാണ് എന്നാണ് ഇനി അടുത്ത സെക്ഷനിൽ ഭഗവാൻ പറയുന്നത്. 5 ഘടകങ്ങൾക്ക് അനുസൃതമായി ഒരാളുടെ പ്രവൃത്തി ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ നിർണയിക്കപ്പെടുന്നു. അതാണ് ഇതിൽ ഉൾപ്പെടുന്നത്. ഒരാളുടെ അറിവ്, ജ്ഞാനം എങ്ങനെ 3 ഗുണങ്ങൾക്കനുസരിച്ച് വ്യത്യാസമുണ്ട്. ഒരാളുടെ പ്രവൃത്തികൾ, കർമ്മം എങ്ങനെ വ്യത്യാസമുണ്ട്. ഒരാളുടെ പ്രവർത്തന പ്രകടനം എങ്ങനെയാണ് വ്യത്യാസപ്പെടുന്നത്. ഒരാളുടെ ധാരണകൾ എങ്ങനെ വ്യത്യാസപ്പെടുന്നു. ഒരാളുടെ ദൃഢനിശ്ചയം, കർമ്മം ചെയ്യാനുള്ള ദൃഢനിശ്ചയം ഈ 3 ഗുണങ്ങൾക്കനുസരിച്ച് എങ്ങനെ വ്യത്യാസപ്പെടുന്നു. അതുകൂടാതെ ഭൗതിക പ്രപഞ്ചത്തിലാണെങ്കിൽ കൂടെ, ശരീരബോധത്തിലാണെങ്കിലും ജീവാത്മാവിന് ആ ശരീരം ചെയ്യുന്ന പ്രവൃത്തി മൂലം സന്തോഷം അനുഭവപ്പെടാറുണ്ട്, ഭൗതികമായ സന്തോഷം. ആ സന്തോഷവും സാത്വിക, രാജസിക, താമസിക ഗുണങ്ങളുടെ പ്രഭാവം അനുസരിച്ച് വ്യത്യാസപ്പെടുന്നു. അങ്ങനെ ഇവിടെ പറയുന്നത് പ്രപഞ്ചത്തിലെ എല്ലാ പ്രവർത്തനങ്ങളും ത്രിഗുണങ്ങളാൽ നിയന്ത്രിക്കപ്പെടുന്നതാണ്. അല്ലാതെ ഇവിടെ ഒരു പ്രവർത്തനവും നടക്കുന്നില്ല. നമ്മൾ അതാണ് പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ടത്. ഈ ത്രിഗുണങ്ങളുടെ പ്രഭാവം നമ്മുടെ ഓരോ നിമിഷത്തിലെ പ്രവർത്തനങ്ങളിലും കാണപ്പെടുന്നു. അപ്പോൾ 18 മുതൽ 19 വരെയുള്ള ശ്ലോകങ്ങളിൽ കർമ്മം, ത്രിഗുണത്തിലെ പ്രവർത്തനങ്ങളെ കുറിച്ച് പറയുന്നു. 19 മുതൽ 40 വരെ ഈ ത്രിഗുണങ്ങൾ എങ്ങനെയാണ് എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നത് എന്ന് പറയുന്നു. 41 മുതൽ 48 വരെ സകാമ കർമ്മത്തിൽ നിന്ന് നിഷ്കാമ കർമ്മ യോഗത്തിലേക്ക് നമുക്ക് എങ്ങനെ പോകാം. 49 മുതൽ 55 വരെ നിഷ്കാമ കർമ്മത്തിൽ നിന്ന് മോക്ഷത്തിലേക്ക്, പിന്നെ ഭക്തിയിലേക്ക് എങ്ങനെ ഉയരാം. 56 മുതൽ 60 വരെ 61 മുതൽ 63 വരെ കൂടുതൽ രഹസ്യമായിട്ടുള്ള അറിവിനെ ഭഗവാൻ പറയുന്നു. ഭഗവാന് കീഴടങ്ങുക.
64 മുതൽ 66 വരെ ഭഗവാൻ കൃഷ്ണന്റെ ശുദ്ധ ഭക്തനാകുന്നത് എങ്ങനെ എന്ന് ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നു. അപ്പോൾ 18 മുതൽ 19 വരെ 3 ഗുണങ്ങൾക്കനുസരിച്ച് എങ്ങനെ ജ്ഞാനം, കർമ്മം, കർത്താവ്, ബുദ്ധിശക്തി, ദൃഢനിശ്ചയം ഇതെല്ലാം എങ്ങനെ വ്യത്യാസപ്പെടുന്നു എന്നാണ് പറയുന്നത്. അസംഖ്യം ആദ്യത്തേത് ജ്ഞാനം, 3 വിധത്തിലുള്ള അറിവ്. അസംഖ്യം രൂപങ്ങളിൽ ഭിന്നമായി കാണപ്പെടുന്നു എങ്കിലും എല്ലാ ജീവജാലങ്ങളിലും അവിഭക്തമായ ഒരേ ആധ്യാത്മിക പ്രകൃതിയെ കാണാൻ കഴിയുന്ന ജ്ഞാനം ഏതോ അതാണ് സാത്വികമായത് എന്ന് നീ മനസ്സിലാക്കണം. അപ്പോൾ സത്വഗുണത്തിലുള്ള വ്യക്തി എന്താണ്? എല്ലാ ജീവജാലങ്ങളിലും ഒരേ തരത്തിലുള്ള ജീവാത്മാവ് കുടികൊള്ളുന്നു. അവിഭക്തമായിട്ടുള്ള ആധ്യാത്മികനായിട്ടുള്ള ഒരു ജീവാത്മാവ് എല്ലാ ശരീരങ്ങളിലും, മനുഷ്യരിൽ മാത്രമല്ല മൃഗങ്ങളിലും പക്ഷികളിലും ജലജന്തുക്കളിലും ഈവൻ വൃക്ഷങ്ങളിലും ചെടികളിലും എല്ലാത്തിലും ഒരു ജീവാത്മാവ് കുടികൊള്ളുന്നുണ്ട് എന്നുള്ള അറിവ്. ആ ആധ്യാത്മികമായിട്ടുള്ള ഒരു ചേതന എല്ലാ ഭൗതിക ശരീരങ്ങളുടെ ഉള്ളിലുമുണ്ട് എന്നുള്ള അറിവാണ് സാത്വികമായിട്ടുള്ളത്. ഓരോ ശരീരത്തിലും വെവ്വേറെ തരത്തിലുള്ള ഓരോ ജീവാത്മാവ് കുടികൊള്ളുന്നു എന്ന് തോന്നിക്കുന്ന ജ്ഞാനം രാജസമാണ്. അപ്പോൾ രാജസി എങ്ങനെയാണ് ചിന്തിക്കുന്നത്? രാജസി ചിന്തിക്കുന്നത് ശരീരവും ജീവാത്മാവും തമ്മിൽ വ്യത്യാസമില്ല, ഒന്ന് തന്നെ. അതുകൊണ്ട് പല പല തരത്തിലുള്ള ശരീരങ്ങളെ ഇവിടെ കാണാൻ സാധിക്കുന്നു. ഭൗതിക പ്രപഞ്ചത്തിൽ എല്ലാം തന്നെ വ്യത്യസ്തമായ ജീവാത്മാക്കളാണ്, ശരീരം എടുത്തിരിക്കുന്നവരാണ് എന്നാണ് ഈ രാജസി ചിന്തിക്കുന്നത്. ഭൗതിക ശരീരമാണ് ജീവാത്മാവ് എന്നും ദേഹനാശത്തോടെ അവയുടെ ബോധം നഷ്ടമാകുന്നു എന്നുമുള്ള അറിവാണ് രജോ ഗുണത്തിലുള്ളത്. രജോ ഗുണത്തിലുള്ളയാൾ ആധ്യാത്മിക ജ്ഞാനം കുറവാണ് അദ്ദേഹത്തിന്. അതുകൊണ്ട് ഇങ്ങനെയാണ് ചിന്തിക്കുന്നത്, ശരീരമാണ് ജീവാത്മാവ്. അതുകൊണ്ട് വ്യത്യസ്ത ശരീരങ്ങൾ ഇവിടെ കാണപ്പെടുന്നു, വ്യത്യസ്ത ജീവാത്മാക്കളാണ് എല്ലാവരും എന്ന് വിചാരിക്കുന്നു. ഇനി തമോ ഗുണത്തിലുള്ള വ്യക്തിക്ക് ജ്ഞാനം തന്നെ ഇല്ല. കാരണം കൂടാതെയും സത്യജ്ഞാനം നേടാതെയും എല്ലാം അത് തന്നെ എന്ന് കരുതി നിസ്സാര കാര്യത്തിൽ അതീവ താല്പര്യം കൊള്ളുന്നതായ അറിവ് തമോ ഗുണാത്മകമാണ്. അതായത് തമോ ഗുണത്തിലുള്ളവർക്ക് ആത്മാവിനെ കുറിച്ചുള്ള അറിവേ ഇല്ല, ശരീരത്തെ കുറിച്ചുള്ള ബോധം മാത്രമേ ഉള്ളൂ. ശരീരമാണ് എല്ലാം എല്ലാം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ ശരീരത്തിന് വേണ്ടി മാത്രം പ്രവർത്തിക്കുക, അതാണ് തമോ ഗുണത്തിലുള്ള വ്യക്തി ചെയ്യുന്നത്. ഒരു സാധാരണക്കാരന്റെ ജ്ഞാനം എല്ലായ്പ്പോഴും തമോ ഗുണത്തിലാണ്. കാരണം ബദ്ധമായ ജീവിതത്തിൽ എല്ലാവരും തമോ ഗുണത്തിലാണ് ജനിക്കുന്നത്. പ്രാമാണികരിൽ നിന്നോ ധർമ്മശാസ്ത്രങ്ങളിൽ നിന്നോ ജ്ഞാനം സമ്പാദിക്കാനാകാത്ത ഒരാളുടെ അറിവ് ശരീരത്തിനപ്പുറം പോകുന്നില്ല. അപ്പോൾ ഒരാൾക്ക് ഭഗവത്ഗീത, ഭാഗവതം മുതലായവ വായിക്കാൻ സാധിച്ചില്ല, മനസ്സിലാക്കാൻ സാധിച്ചില്ല എങ്കിൽ അയാളുടെ അറിവ് തമോ ഗുണത്തിലുള്ളയാണ്. കാരണം ശരീരത്തെക്കുറിച്ചുള്ള അറിവ് മാത്രമേ അദ്ദേഹത്തിനുള്ളൂ. അങ്ങനെയുള്ള അറിവ് തമോ ഗുണത്തിലുള്ളതാണ് എന്ന്. ശാസ്ത്ര നിയമങ്ങൾക്കനുസരിച്ച് വേണം പ്രവർത്തിക്കാൻ എന്ന് അയാൾക്കറിയില്ല. അയാൾക്ക് ധനം തന്നെയായിരിക്കും ഈശ്വരൻ. അറിവ് എന്നാൽ ശാരീരിക ആവശ്യങ്ങൾ നിറവേറ്റലും നിരപേക്ഷ തത്വവുമായി ഇത്തരം അറിവിന് യാതൊരു ബന്ധവുമില്ല. അതുകൊണ്ട് ഭക്ഷണം, ഉറക്കം, സ്വയരക്ഷ, മൈഥുനം ഇത്രമാത്രത്തെ കുറിച്ചുള്ള അറിവാണ് ശാരീരികമായിട്ടുള്ള അറിവ്. അത്രമാത്രം, അത് മാത്രം അറിയുന്നതിനെയാണ് തമോ ഗുണത്തിലുള്ള ജ്ഞാനം എന്ന് പറയുന്നത്. ദേഹാതീതനായിട്ടുള്ള ജീവാത്മാവിനെ കുറിച്ചുള്ള ജ്ഞാനം സത്വത്തിലുള്ളതും ഭൗതിക യുക്തിയിൽ നിന്നും ഊഹാപോഹങ്ങളിൽ നിന്നും ജനിക്കുന്ന സിദ്ധാന്തങ്ങൾ രാജസികവും ശരീരത്തിന്റെ സംപ്രീതിക്കും സുരക്ഷിതത്വത്തിനും ഉതകുന്ന ജ്ഞാനം തമോ ഗുണത്തിലുമുള്ളതാണ് എന്ന് മനസ്സിലാക്കണം. അപ്പോൾ സത്വഗുണത്തിലുള്ള അറിവ് എന്നുള്ളത് ജീവാത്മാവിനെ കുറിച്ചുള്ള അറിവാണ്. രജോ ഗുണത്തിലുള്ള അറിവ് ഊഹാപോഹത്തിലുള്ള എന്തൊക്കെയോ ഊഹിച്ചുകൊണ്ട് ഉണ്ടാക്കുന്ന ആത്മാവിനെ കുറിച്ചും ശരീരത്തിനെ കുറിച്ചും സ്വയം ഊഹിച്ച് ഉണ്ടാക്കിയിട്ടുള്ള അറിവ്. തമോ ഗുണത്തിലുള്ളത് പൂർണ്ണമായിട്ടും ശാരീരികമായിട്ടുള്ള അറിവ് മാത്രം. അങ്ങനെ ജ്ഞാനം, അങ്ങനെയുള്ള ജ്ഞാനം സമ്പാദിച്ച് കർമ്മം ചെയ്യുമ്പോൾ സാത്വിക, രാജസിക, താമസിക ഗുണങ്ങളുടെ പ്രഭാവത്തിൽ ജ്ഞാനം സമ്പാദിച്ച് കർമ്മം ചെയ്യുമ്പോൾ ആ കർമ്മങ്ങളും വ്യത്യസ്തമാകും. അതെങ്ങനെയാണ് എന്നാണ് ഇവിടെ പറയുന്നത്. അനാസക്തമായും രാഗദ്വേഷരഹിതമായും ഫലാസക്തി കൂടാതെയും
നിയന്ത്രിതമായ വിധത്തിൽ ചെയ്യുന്ന കർമ്മം സാത്വികം. തന്റെ ആഗ്രഹം നിറവേറ്റാനായോ മിഥ്യ അഹംഭാവം കൊണ്ടോ ഏറെ പ്രയാസപ്പെട്ട് ചെയ്യുന്ന കർമ്മം രാജസികം. തുടർന്നുണ്ടാകുന്ന കെട്ടുപാടുകളെയോ അന്യർക്കുണ്ടാകുന്ന നാശത്തെയോ ക്ലേശങ്ങളെയോ അവഗണിച്ചും ശാസ്ത്ര നിർദ്ദേശങ്ങൾക്ക് എതിരായും വ്യാമോഹം മൂലം ചെയ്യുന്ന കർമ്മം താമസികമാണ്. അപ്പോൾ സത്വഗുണത്തിലുള്ള കർമ്മം ജീവാത്മാവിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ചെയ്യുന്നതാണ്. അതുകൊണ്ടാണ് അനാസക്തമായിട്ട് രാഗോദ്ദേശരഹിതമായിട്ട് ഫലാസക്തി കൂടാതെ ചെയ്യുന്നത്. രാജസികമായിട്ടുള്ള കർമ്മം എന്തിനു വേണ്ടിയിട്ട്? ശരീരത്തിന്റെ ഇന്ദ്രിയ സുഖഭോഗങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നു. താമസികമായിട്ടുള്ള കർമ്മമോ പൂർണ്ണമായിട്ടും ശരീരത്തെക്കുറിച്ച് മാത്രം അറിവുള്ള അജ്ഞാനത്തിൽ മുഴുകിയിരിക്കുന്ന അയാൾ ശാസ്ത്ര നിർദ്ദേശങ്ങളെ അവഗണിച്ചുകൊണ്ട് ചെയ്യുന്ന പ്രവൃത്തികളാണ്. ഇനി 3 ഗുണങ്ങൾക്കനുസരിച്ച് വ്യത്യസ്ത കർത്താക്കൾ കർമ്മം ചെയ്യുന്ന വ്യക്തി. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുമായി ബന്ധപ്പെടാതെ മിഥ്യ അഹങ്കാരം ത്യജിച്ചും സ്ഥിരനിശ്ചയത്തോടും ഉത്സാഹത്തോടും കൂടിയും ജയാപജയങ്ങളിൽ അക്ഷോഭ്യനായും പ്രവർത്തിക്കുന്നവനാണ് സാത്വികൻ. പ്രവൃത്തിയിലും അതിന്റെ ഫലങ്ങളിലും ആസക്തനും ആ ഫലങ്ങൾ അനുഭവിക്കാൻ ആഗ്രഹമുള്ളവനും ലോഭിയും ഈർഷ്യാലുവും വിശുദ്ധി ഇല്ലാത്തവനും സുഖദുഃഖങ്ങളാൽ ബാധിതനുമായ കർത്താവാണ് രാജസൻ. എപ്പോഴും ശാസ്ത്ര നിഷിദ്ധങ്ങളായ കർമ്മങ്ങളിൽ ഏർപ്പെടുന്നവനും ഭൗതികവാദിയും ദുർവാശിക്കാരനും ചതിയനും മറ്റുള്ളവരെ അപമാനിക്കുന്നതിൽ സമർത്ഥനും അലസനും ദുഃഖിതനും കർത്തവ്യം നീട്ടിവെച്ചുകൊണ്ടിരിക്കുന്നവനുമായ ഒരാളെ താമസൻ എന്ന് പറയുന്നു. അപ്പോൾ കർത്താവ്, സാത്വിക ഗുണത്തിലുള്ള കർത്താവ് മിഥ്യാഹങ്കാരമെല്ലാം ഉപേക്ഷിച്ച് ആത്മജ്ഞാനത്തിലേക്ക് എത്തുന്നു. കൃഷ്ണാവബോധത്തിലൂടെ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. രാജസിക സ്വഭാവമുള്ളവൻ കാമ്യകർമ്മങ്ങൾ ചെയ്തതിന്റെ ഫലം സ്വയം അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നു. താമസ ഗുണമുള്ളയാൾ ആസുര സ്വഭാവികളാണ്, ശാസ്ത്രനിഷിദ്ധങ്ങളായ കർമ്മങ്ങളിൽ ഏർപ്പെടുന്നവനാണ്. ഇനി 3 വ്യത്യസ്ത ഗുണങ്ങൾ അനുസരിച്ച് കർമ്മം ചെയ്യാനുള്ള ബുദ്ധിശക്തി. കുന്തിപുത്ര, ചെയ്യേണ്ടതെന്തും ചെയ്തുകൂടാത്തതും എന്ത്, ഭയപ്പെടേണ്ടതും ഭയപ്പെടാണ്ടാത്തതും എന്ത്, ബന്ധത്തിനും മോക്ഷത്തിനും കാരണമാവുന്നതെന്ത് എന്നെല്ലാം അറിയുന്ന ബുദ്ധിയാണ് സാത്വികമായ ബുദ്ധി. ധർമ്മമെന്ത് അധർമ്മമെന്ത്, ചെയ്യേണ്ടതെന്ത് ചെയ്യരുതാത്തതെന്ത് എന്ന് വേർതിരിച്ച് അറിയാനാകാത്ത ബുദ്ധിയാണ് രാജസം. വ്യാമോഹത്തിന്റെയും അന്ധകാരത്തിന്റെയും സ്വാധീനത്തിൽ അധർമ്മത്തെ ധർമ്മമായും ധർമ്മത്തെ അധർമ്മമായും കരുതി സദാ തെറ്റായ വഴിക്ക് പ്രവർത്തിക്കുന്ന ബുദ്ധി താമസമാകുന്നു. അപ്പോൾ ബുദ്ധിശക്തിയും സാത്വിക രാജസിക താമസിക ഗുണങ്ങളാൽ വ്യത്യാസപ്പെടുന്നു. ഇനി ദൃഢനിശ്ചയം, കർമ്മം ചെയ്യാനുള്ള ദൃഢനിശ്ചയവും 3 ഗുണങ്ങൾക്കനുസരിച്ച് വ്യത്യാസമാകുന്നു. യോഗാനുഷ്ഠാനത്താൽ നിലനിർത്തിയതും ദൃഢമായതും മനസ്സ്, പ്രാണൻ, ഇന്ദ്രിയങ്ങൾ എന്നിവയുടെ പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്നതുമായ നിശ്ചയം സാത്വികമാണ്. ഏതൊരു നിശ്ചയം കൊണ്ടാണോ മനുഷ്യൻ ധർമ്മം, അർത്ഥം, കാമം എന്നിവയെ സ്വീകരിക്കുന്നത്, അവയിലുള്ള അത്യാസക്തി കൊണ്ട് ഫലകാംക്ഷിയായി തീരുന്നത്, ആ നിശ്ചയം രാജസികമാകുന്നു. അപ്പോൾ രാജസികൾ നിശ്ചയിക്കുന്നത് ഇന്ദ്രിയ സുഖഭോഗത്തിന് വേണ്ടി കഠിനമായ പ്രയത്നം ചെയ്യുക. ധർമ്മ, അർത്ഥ, കാമ, മോക്ഷമില്ല അവിടെ. ധർമ്മത്തിലൂടെ പ്രവർത്തിക്കുകയാണെങ്കിലും കർമ്മം ചെയ്ത് അതിന്റെ ഫലം ഉപയോഗിച്ച് ഇന്ദ്രിയ സുഖഭോഗങ്ങൾ അനുഭവിക്കുക. അങ്ങനെ അത്യാസക്തനാകുന്ന വ്യക്തിയാണ് രാജസി എന്ന് പറയുന്നത്. സ്വപ്നം, ഭയം, വ്യസനം, വിഷാദം, മതം എന്നിവയ്ക്ക് അതീതമല്ലാത്ത ബുദ്ധിശൂന്യമായ നിശ്ചയം തമോ ഗുണത്തിൽ ഉള്ളതാണ്. അപ്പോൾ നിശ്ചയം, ദൃഢനിശ്ചയം തമോ ഗുണത്തിലുള്ള വ്യക്തിക്ക്, കാരണം എല്ലായ്പ്പോഴും ഉറക്കം വളരെയധികം കൂടുതലുള്ള വ്യക്തിയാണ് തമോ ഗുണത്തിലുള്ളയാൾ. അയാൾ സ്വപ്നത്തിലൂടെയും എല്ലാം തീരുമാനിക്കുന്നു. സ്വപ്നം കണ്ട് ഇതാണ് യാഥാർത്ഥ്യം എന്ന് വിചാരിക്കുന്നു. അങ്ങനെയുള്ള നിശ്ചയം തമോ ഗുണത്തിലുള്ളതാണ് എന്ന്. ഇനി ഭഗവാൻ പറയുന്നത്, ശരീരത്തിനുള്ളിലാണെങ്കിൽ കൂടെ ഈ ജീവാത്മാവ് ആ ശരീരം ചെയ്യുന്ന പ്രവർത്തികളിൽ മുഴുകി സുഖം അനുഭവിക്കുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. 36-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു, ബദ്ധനായ ജീവാത്മാവ് ആസ്വദിക്കുകയും ആ ആസ്വാദനത്തിലൂടെ ചിലപ്പോൾ സകല ക്ലേശങ്ങളിൽ നിന്നും മുക്തി നേടുകയും ചെയ്യുന്ന സുഖത്തെ പറ്റി ഇനി പറയാം. ഇത് 3 വിധത്തിലുണ്ട്.
അപ്പോൾ ബദ്ധനായ ജീവാത്മാവ് ശരീരത്തിനുള്ളിലാണെങ്കിലും ശരീരം ചെയ്യുന്ന ആ പ്രവൃത്തികളിൽപ്പെട്ട് ചിലപ്പോൾ സുഖം അനുഭവിക്കുന്നു, ചിലപ്പോൾ സന്തുഷ്ടനാകുന്നു. ആ സുഖം 3 ഗുണങ്ങളുടെ പ്രഭാവത്തിൽ എങ്ങനെ വ്യത്യാസപ്പെടുന്നു? സത്വഗുണത്തിലെ സുഖം എന്ന് പറയുന്നത് ആദ്യത്തിൽ വിഷം പോലെ തോന്നിക്കുന്നതും അന്ത്യത്തിൽ അമൃതതുല്യവും ആത്മസാക്ഷാത്കാരം ഉണർത്തുന്നതുമായ സുഖത്തെ സാത്വിക സുഖം എന്ന് പറയുന്നു. അപ്പോൾ സാത്വിക സുഖമുള്ള വ്യക്തി, സാത്വിക സ്വഭാവിയായ വ്യക്തി കൃഷ്ണാവബോധത്തിലൂടെ ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുന്ന വ്യക്തിയാണ്. അങ്ങനെയുള്ള ഭക്തൻ ചെയ്യുന്ന പ്രവൃത്തികൾ, കൃഷ്ണാവബോധത്തിലുള്ള ആധ്യാത്മികമായ പ്രവൃത്തികൾ തുടക്കത്തിൽ ആരംഭത്തിൽ വിഷം പോലെ തോന്നിക്കും. കാരണം വെളുപ്പിനെ എഴുന്നേൽക്കണം, 16 മാല ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കണം, പിന്നെ ഭഗവാന് നിവേദിച്ച പ്രസാദം മാത്രമേ കഴിക്കാൻ പാടുള്ളൂ, ദിവസവും രാവിലെയും വൈകുന്നേരവും എല്ലാം ഭഗവാനെ കുറിച്ച് കേൾക്കണം, സ്വയം ഭഗവത്ഗീത ഭാഗവതം മുതലായവ പഠിക്കണം. ഇങ്ങനെ ഒരുപാട് നിയമങ്ങൾ ഗുരുദേവൻ തരുമ്പോൾ തുടക്കത്തിൽ അതെല്ലാം വിഷമമായിട്ട് തോന്നും. കാരണം ഭൗതികമായ കർമ്മങ്ങൾ ചെയ്യാനുണ്ട്, അതിന്റെ ഇടയ്ക്ക് ഇതെല്ലാം കൂടെ ഒരുമിച്ച് എങ്ങനെ കൊണ്ടുപോകും? തുടക്കത്തിൽ എല്ലാം വിഷം പോലെ തോന്നിക്കും. പക്ഷേ ഭഗവാന്റെ സേവകൾ ചെയ്ത് വരുമ്പോൾ, ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ച് വരുമ്പോൾ നമുക്ക് നമ്മുടെ പാപകർമ്മങ്ങളും നമ്മുടെ മറ്റുള്ള ഗുണങ്ങളുടെ ആ ഒരു സ്വാധീനം കുറഞ്ഞു വരുമ്പോൾ, സത്വഗുണത്തിൽ തന്നെ നമ്മൾ കണ്ടിന്യൂ ചെയ്യുമ്പോൾ പിന്നീട് അത് അമൃത തുല്യമായിട്ട് മാറുന്നു. കാരണം ഭഗവാന്റെ സേവനങ്ങൾ അത് അത്രമാത്രം സുസുഖം കർത്തും അവ്യയമായിട്ടുള്ളതാണ്, ഒരിക്കലും നശിക്കാത്തതാണ്, പിന്നീട് സന്തോഷത്തോടു കൂടി ചെയ്യാവുന്നതാണ്. നമ്മളൊരു ശീലമാക്കിയെടുക്കുമ്പോൾ വെളുപ്പിന് എഴുന്നേൽക്കുന്നതും ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്നതും ഭഗവാന് ദിവസവും നമ്മൾ ഉണ്ടാക്കുന്ന പദാർത്ഥങ്ങൾ നിവേദിക്കുന്നതും അത് നമ്മൾ ഒരു ശീലമാക്കിയെടുക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു? അത് നമുക്ക് സ്വയം ഒരു സന്തോഷം പ്രദാനം ചെയ്യുന്നു. കൂടാതെ ആ കർമ്മങ്ങളെല്ലാം തന്നെ അമൃതതുല്യമാകുന്നു. അങ്ങനെ ആത്മസാക്ഷാത്കാരത്തിലേക്ക് നമ്മളെ നയിക്കുന്ന ആ പ്രവൃത്തികൾ, അത് ആ സുഖം, അങ്ങനെ ഒരു സുഖം നമുക്കുണ്ടാകുന്നു. അത് സാത്വിക സുഖം എന്ന് പറയുന്നു. എന്നാൽ രാജസികമായ സുഖം എന്താണ്? ഇന്ദ്രിയങ്ങൾ വിഷയങ്ങളോട് ചേരുമ്പോൾ ഉളവാകുന്ന സുഖം തുടക്കത്തിൽ അമൃതതുല്യമെങ്കിലും ഒടുവിൽ വിഷപ്രായമാകും. രാജസികമാണ് ഈ സുഖം. അപ്പോൾ രാജസിക സ്വഭാവികൾ എന്താണ് ചെയ്യുന്നത്? ഇന്ദ്രിയങ്ങൾക്ക് വിഷയങ്ങളോട് ചേരുമ്പോൾ ഉളവാകുന്ന സുഖം. പ്രഭുപാദ പറയുന്നത്, ഒരു യുവാവും യുവതിയും തമ്മിൽ കണ്ടുമുട്ടുന്നു. അപ്പോൾ അയാൾ യുവതിയെ കാണാനും തൊടാനും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാനും ഇന്ദ്രിയങ്ങളാൽ പ്രേരിതനായിത്തീരും. ആരംഭത്തിൽ ഇതെല്ലാം ഇന്ദ്രിയങ്ങൾക്ക് വളരെ സന്തോഷം ഉളവാക്കുന്നു. അതാണ് തുടക്കത്തിലെല്ലാം അമൃതതുല്യമായിട്ട് തോന്നും. എന്നാൽ പോകെ എന്തുണ്ടാകുന്നു? കുറച്ചു കാലത്തിന് ശേഷമാകട്ടെ ആ സുഖം വിഷതുല്യമാകുന്നു. കാരണം തുടക്കത്തിൽ ഉണ്ടാകുന്ന പ്രേമം പിന്നീട് കുറഞ്ഞു വരും. കാരണം പിന്നീട് അത് രണ്ടുപേരും കൂടി ചേർന്ന് വസിക്കാൻ തുടങ്ങുമ്പോൾ രണ്ടുപേരുടെയും സ്വഭാവ വ്യത്യാസം അതെല്ലാം ജീവിതത്തിൽ പ്രകടമാകുന്നു. അങ്ങനെ ആ ജീവിതം വിഷതുല്യമായിട്ട് നമുക്ക് തോന്നും എന്നാണ് ഇവിടെ പറയുന്നത്. അവർ തമ്മിൽ പിരിയും, അല്ലെങ്കിൽ വിവാഹമോചനം നടത്തും, പിന്നെ ദുഃഖമായി വിലാപമായി. അത്തരം സുഖം എപ്പോഴും രജോഗുണത്തിലുള്ളതാണ്. തുടക്കത്തിൽ എല്ലാം തന്നെ അമൃതതുല്യമായിട്ട് തോന്നും, പക്ഷെ പിന്നീട് അത് വിഷതുല്യമായിട്ട് മാറുന്നു. ഇന്ദ്രിയങ്ങളും വിഷയങ്ങളുമായുള്ള സമ്പർക്കത്തിൽ നിന്ന് ഉളവാകുന്ന സുഖം ദുഃഖത്തിനെ വഴിവെക്കുകയുള്ളൂ. അതുകൊണ്ട് എല്ലാ വിധത്തിലും അതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നതാണ് നല്ലത് എന്ന് പ്രഭുപാദ എഴുതിയിരിക്കുന്നു. ഇനി തമോ ഗുണത്തിലുള്ള സുഖം എന്നാൽ എന്താണ്? ആത്മദർശനത്തെ സംബന്ധിച്ചിടത്തോളം അന്ധവും, അതായത് ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ ഒന്നും തന്നെ തമോ ഗുണത്തിലുള്ള വ്യക്തി ചെയ്യുന്നില്ല. അപ്പോൾ ആത്മീയ ദർശനം ഇല്ല, അവിടെ പൂർണ്ണമായിട്ടും 0 ആണ്. പിന്നെ ആദ്യം മുതൽ അവസാനം വരെ വ്യാമോഹഭരിതവും നിദ്ര, ആലസ്യം, പ്രമാദം എന്നിവയിൽ നിന്ന് ഉണ്ടാകുന്നതുമായിട്ടുള്ള സുഖമാണ് താമസിക വ്യക്തി അനുഭവിക്കുന്നത്. അതായത് ലഹരി പദാർത്ഥങ്ങളെല്ലാം ഉപയോഗിക്കുമ്പോൾ ലഭിക്കുന്ന സുഖം, പിന്നെ അധികമായിട്ട് ഉറങ്ങുമ്പോൾ ലഭിക്കുന്ന സുഖം, പിന്നെ ആലസ്യത്തോടു കൂടി കർമ്മങ്ങളൊന്നും തന്നെ ചെയ്യാതെ അലസമായിട്ടിരിക്കുമ്പോൾ ലഭിക്കുന്ന സുഖം,
അങ്ങനെയുള്ള സുഖമാണ് താമസികമായിട്ടുള്ള വ്യക്തിക്ക് ലഭിക്കുന്നത് എന്നാണ് പ്രഭുപാദ ഭഗവാൻ ഇവിടെ പറയുന്നത്. ആലസ്യത്തിലും നിദ്രയിലും സുഖം കാണുന്നവൻ തീർച്ചയായും താമസ സ്വഭാവിയായിരിക്കും. എങ്ങനെ പ്രവർത്തിക്കണമെന്നും എങ്ങനെ പ്രവർത്തിച്ചുകൂടാ എന്നും അറിയാത്ത ഒരാളും താമസ സ്വഭാവിയാണ്. ഈ സ്ഥിതിയിലുള്ളവർക്ക് വ്യാമോഹമേയുള്ളൂ. അപ്പോൾ അവർ വ്യാമോഹത്തിലാണ്. പൂർണ്ണമായിട്ടും തെറ്റായതിനെ ശരിയായിട്ട് കാണുന്നു, ശരിയായതിനെ തെറ്റായിട്ട് കാണുന്നു. അങ്ങനെ വ്യാമോഹത്തിലുള്ളവരാണ്. ഇനി ഭഗവാൻ പറയുന്നത് അടുത്ത ശ്ലോകത്തിൽ, ഈ ഭൂലോകത്തിലാകട്ടെ മറ്റുള്ള ലോകങ്ങളിലാകട്ടെ എല്ലാ ഗ്രഹത്തിലും ഈ 3 ഗുണങ്ങളുടെ പ്രഭാവത്തിലാണ് എല്ലാവരും പ്രവർത്തിക്കുന്നത്. ന തദസ്തി പൃഥിവ്യാം വാ ദിവി ദേവേഷു വാ പുനഃ സത്വം പ്രകൃതിജൈർമുക്തം യഥേഭിഹി സ്യാത്രിഭിർഗുണൈഹി. ഈ ഭൂമിയിലോ ഉപരിഗ്രഹ വ്യൂഹങ്ങളിൽ ദേവന്മാർക്കിടയിലോ പ്രകൃതിജങ്ങളായ ഈ 3 ഗുണങ്ങളിൽ നിന്ന് മുക്തനായിട്ട് യാതൊരു ജീവനുമില്ല. അപ്പോൾ ഈ പ്രപഞ്ചം മുഴുവനും ബ്രഹ്മലോകം മുതൽക്ക് താഴെയുള്ള പാതാളം വരെയുള്ള എല്ലാ ഗ്രഹങ്ങളിലും ഈ 3 ഗുണങ്ങളുടെ പ്രഭാവം കാണാൻ സാധിക്കും. അത് ഭൂമിയിൽ ഈ 3 ഗുണങ്ങളും ഒരുപോലെ പ്രത്യേകം സ്വാധീനത്തോടു കൂടി കാണാൻ സാധിക്കും. ഭൂമി എന്നുള്ളത്, മർത്യലോകം എന്നുള്ളത് രാജസിക പ്രധാനമുള്ളതാണ്. എങ്കിലും ഇവിടെ കർമ്മം ചെയ്ത് പരിശുദ്ധനാകാനുള്ള ചാൻസ് ഉണ്ട്, ഒരവസരമുണ്ട്. ഭൂമിയിൽ കർമ്മം ചെയ്ത് പരിശുദ്ധനാകാനുള്ള അവസരമുള്ളത് കൊണ്ട് ഭൂമിയെ കർമ്മഭൂമി എന്ന് വിളിക്കുന്നു. പക്ഷേ ഉപരിഗ്രഹങ്ങളിലേക്ക് പോകുമ്പോൾ അവിടെ സത്വഗുണം മാത്രമേ കാണുവാൻ സാധിക്കുകയുള്ളൂ. ബ്രഹ്മാവും രജോ ഗുണത്തിലാണ് പ്രവർത്തിക്കുന്നത്. സൃഷ്ടിക്ക് വേണ്ടിയിട്ട് ബ്രഹ്മാവ് രജോ ഗുണത്തിൽ പ്രവർത്തിക്കുന്നു. എങ്കിലും സ്വർഗലോകം മുതൽക്ക് മുകളിലുള്ള ലോകങ്ങളിൽ എല്ലാവരും തന്നെ സത്വഗുണത്തിലുള്ളവരാണ്. ഭൂമിക്ക് താഴെയുള്ള ലോകങ്ങളിൽ തമോ ഗുണമാണ് പ്രധാനമായിട്ട് കാണുന്നത്. ഭൂമിയിൽ രജോ ഗുണം പ്രധാനമായിട്ട് കാണുന്നു. എങ്കിലും കർമ്മം ചെയ്ത് നമുക്ക് സത്വഗുണത്തിലേക്ക് ഉയരുവാനുള്ള ചാൻസ് ഉണ്ട് ഭൂമിയിൽ. അപ്പോൾ പക്ഷേ ഭഗവാൻ പറയുന്നത് എല്ലാ ഗ്രഹങ്ങളിലും ഈ ഗുണങ്ങളുടെ സ്വാധീനം പ്രകടമാണ്. അതിൽ നിന്ന് മുക്തനായിട്ട് ഒരു ജീവിയും ഇല്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ നമ്മുടെ ഓരോ പ്രവർത്തികളും ഈ ഗുണങ്ങളുടെ സ്വാധീനത്താലാണ് നടക്കുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ പ്രവർത്തികൾ ചെയ്യണം. കാരണം അതിൽ നിന്ന് മുക്തനാകാനുള്ള വഴി നമ്മൾ നോക്കേണ്ടതാണ്. ഗുണങ്ങളാണ് നമ്മളെ കൊണ്ട് കർമ്മങ്ങൾ ചെയ്യിക്കുന്നത്. അപ്പോൾ ആ ഗുണങ്ങളുടെ പ്രഭാവം നമ്മുടെ ജീവിതത്തിൽ ഇല്ലാതിരിക്കുവാനായിട്ട് നമ്മൾ പരിശ്രമിക്കണം. ഇനി അടുത്ത സെക്ഷൻ, ഈ സാത്വിക, രാജസിക, താമസിക ഗുണങ്ങളിലൂടെ നമ്മൾ ഓരോ കർമ്മങ്ങൾ ചെയ്യുന്നു. ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്ര എന്നിങ്ങനെ സ്വഭാവം നമ്മൾ രൂപപ്പെടുത്തിയെടുക്കുന്നു. അതിനനുസരിച്ച് ബ്രാഹ്മണർ ചെയ്യുന്ന കർമ്മങ്ങൾ, ക്ഷത്രിയർ ചെയ്യുന്ന കർമ്മങ്ങൾ, വൈശ്യർ ചെയ്യുന്ന കർമ്മങ്ങൾ, ശൂദ്രർ ചെയ്യുന്ന കർമ്മങ്ങൾ, ആ കർമ്മങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ട് അതിനോടൊപ്പം ഭഗവാനെയും സേവിക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഗുണങ്ങളുടെ പ്രതികരണങ്ങളിൽ നിന്ന് മുക്തനാകുവാൻ സാധിക്കും. സ്വാതന്ത്ര്യം ലഭിക്കുന്നു ജീവാത്മാവിന്. അതിനനുസരിച്ച് നമുക്ക് ഭഗവാന്റെ ഭക്തിയിലേക്ക് ഉയരാൻ സാധിക്കും എന്നാണ് 41 മുതൽ 48 വരെയുള്ള ശ്ലോകങ്ങളിലൂടെ ഭഗവാൻ പറയുന്നത്. അത് നമുക്ക് നാളത്തെ ക്ലാസ്സിൽ 41 മുതൽ പിന്നീട് 76 വരെയുള്ള 78 വരെയുള്ള ശ്ലോകങ്ങൾ നമുക്ക് നാളത്തെ ക്ലാസ്സിൽ പഠിക്കാം. ഹരേ കൃഷ്ണ. ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങളോ ചോദ്യങ്ങളോ ഉണ്ടെങ്കിൽ ചോദിക്കുക. ഹരേ കൃഷ്ണ. ഇന്നത്തെ ക്ലാസ്സിൽ എന്തെങ്കിലും ചോദ്യങ്ങളോ സംശയങ്ങളോ ഉണ്ടോ? ഹരേ കൃഷ്ണ മാതാജി. ഇന്നത്തെ ക്ലാസ്സിന്റെ അല്ല, ഒരു കാര്യം ചോദിച്ചിട്ട്, ഇത് കഴിയുമ്പം ഗോലോക ചാർട്ടും കൂടെ ഒന്ന് പറഞ്ഞു തരണേ. ഓ, അത് ഞാൻ പറഞ്ഞില്ല അല്ലെ? ഇപ്പോൾ പറഞ്ഞു തരട്ടെ. ഇപ്പൊ സമയമുണ്ടോ? 9 മണിയായി. നാളെ വൈകുന്നേരം. നാളെയും ചിലപ്പോ വൈകും മാതാജി. ഇത് കഴിഞ്ഞിട്ടായാലും മതി. 18 കഴിഞ്ഞിട്ട് മതിയോ? മാതാജിക്ക് ഇഷ്ടം പോലെ ചെയ്യാം. ഇപ്പൊ പറഞ്ഞുതരാം മാതാജി. ഒരു 5 മിനിറ്റ് മതി. അത് കൊറേ ഇല്ലേ ഗോലോക ചാർട്ട്? ഇല്ല മാതാജി. അപ്പോൾ ഈ
ഗോലോക ചാർട്ടില് നമ്മുടെ ഏറ്റവും താഴെ കാണുന്നതാണ് നമ്മുടെ ഭൗതിക പ്രപഞ്ചമായിട്ട്, നീല കളറിൽ കാണുന്നതാണ് ഭൗതിക പ്രപഞ്ചമായിട്ട് കാണുന്നത്. ഇവിടെ മധ്യത്തിൽ കാണുന്നത് വൈകുണ്ഠ ലോകങ്ങളാണ്. ഏറ്റവും മുകളിലേത് ഇത് ഗോലോക വൃന്ദാവനം. ഇവിടെയാണ് ഭഗവാൻ കൃഷ്ണൻ വസിക്കുന്നത്. ഭഗവാൻ കൃഷ്ണന്റെ ഗോലോക വൃന്ദാവനം, അതായത് നമ്മുടെ ഇവിടെ ഭൂമിയിൽ ഭഗവാൻ ഗോകുലം, വൃന്ദാവനം ഇതെല്ലാം സൃഷ്ടിച്ചതുപോലെ തന്നെ, ഇതേപോലെ തന്നെ ഇതിന്റെ തന്നെ റെപ്ലിക്കയാണ് അവിടെ ആധ്യാത്മിക ലോകത്തിലുള്ളത്. കാരണം ഭഗവാൻ കൃഷ്ണൻ അവതരിക്കുമ്പോൾ ഭഗവാനോടൊപ്പം ആ വൃന്ദാവന ധാമം, ഗോവർദ്ധന പർവ്വതം അതെല്ലാം തന്നെ ഇങ്ങോട്ടേക്ക് വന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഭഗവാനും രാധാറാണിയും ആ വൃന്ദാവനത്തോട് ഒരുമിച്ചാണ് ഇങ്ങോട്ടേക്ക് വന്നത്. അവർ തമ്മിൽ പിരിയുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അതാണ് ഭഗവാൻ കൃഷ്ണൻ വസിക്കുന്ന ധാമമാണ് ഗോലോക വൃന്ദാവനം. ആ ഗോലോക വൃന്ദാവനത്തിൽ ഭഗവാൻ കൃഷ്ണൻ ഒരു ഗോപനായിട്ട് ഇവിടെ എങ്ങനെ വസിച്ചു, അതുപോലെ സുരഭി പശുക്കളോടൊപ്പം, ഗോപികമാരോടൊപ്പം, ഗോപന്മാരോടൊപ്പം അദ്ദേഹം വാഴുന്നു എന്നാണ് പറയുന്നത്. അവിടെ ഭഗവാന് പ്രധാനപ്പെട്ട അഷ്ടസഖികൾ, 8 സഖികളാണ് ഭഗവാൻ പ്രധാനപ്പെട്ടവർ. രാധാറാണി ഉൾപ്പെടെ 8 സഖികൾ. അതിന് പിന്നീട് ആ 8 സഖികൾക്കും ഉപരി പിന്നീട് 108 സഖികൾ. അങ്ങനെ ഭഗവാൻ അനേകം സഖികളുണ്ട്. അതുപോലെ തന്നെ ഭഗവാൻ അനേകം സഖാക്കളുമുണ്ട്. അവരോടെല്ലാവരോടും ചേർന്ന് ഭഗവാൻ അവിടെ ഗോലോക വൃന്ദാവനത്തിൽ ഭഗവാൻ ആനന്ദിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ഗോലോക വൃന്ദാവനം. അതിനും താഴെയാണ് മധുരാധാമം. മധുര ഇവിടെ ഭഗവാൻ ജനിച്ചു വളർന്ന ധാമം, ആധ്യാത്മിക ലോകത്തിലെ തന്നെ ധാമമാണ്. അതുമാണ് ഇവിടേക്ക് വന്നത്. മധുരാധാമമുണ്ട്, ജഗന്നാഥപുരി ആ ധാമവും അവിടെയുണ്ട്, ദ്വാരകാധാം. അപ്പോൾ ആധ്യാത്മിക ലോകത്തിലുള്ള ധാമങ്ങൾ തന്നെയാണ് ഇവിടേക്കും ഭഗവാൻ ഇവിടേക്ക് വരുമ്പോൾ അവതരിക്കുന്നത് എന്ന് മനസ്സിലാക്കാം. അതുപോലെ അയോധ്യാധാം, അയോധ്യയുണ്ട് ആധ്യാത്മിക ലോകത്തിൽ. അപ്പോൾ ശ്രീരാമചന്ദ്രൻ വരുമ്പോൾ ആ അയോധ്യാധാമവും ഇങ്ങോട്ടേക്ക് വരികയാണ് ചെയ്യുന്നത്. പിന്നീട് വൈകുണ്ഠധാമങ്ങൾ, അതിനും താഴെയാണ് വൈകുണ്ഠധാമങ്ങൾ. വൈകുണ്ഠധാമങ്ങളിൽ ഭഗവാൻ വിഷ്ണു അനേകം അവതാരങ്ങൾ എടുക്കുന്നു. ഓരോ സമയത്ത് ഇപ്പോൾ ഗജേന്ദ്ര മോക്ഷത്തിന് ഭഗവാൻ ഹരിയായിട്ട് വരുന്നു. പിന്നീട് വാമനമൂർത്തിയായിട്ട് വന്നിട്ടുണ്ട്, മത്സ്യാവതാരം എടുത്തിട്ടുണ്ട്, കൂർമാവതാരം എടുത്തിട്ടുണ്ട്, നരസിംഹാവതാരം എടുത്തിട്ടുണ്ട്. ഭഗവാൻ അനേകം അവതാരങ്ങൾ എടുക്കുന്നുണ്ട്. ആ അവതാരങ്ങളെല്ലാം തന്നെ പ്രത്യേക ധാമം ഈ വൈകുണ്ഠധാമങ്ങളിലുണ്ട്. ഭഗവാൻ അനേകം നാമങ്ങളുണ്ട്. പ്രധാനമായിട്ട് 12 നാമങ്ങൾ. കേശവായ നമ, വാമനായ നമ, ഗോവിന്ദ, അനേകം നാമങ്ങൾ ഭഗവാനുണ്ട്. പ്രധാന 12 നാമങ്ങൾ. അതുകൂടാതെ അനേകം നാമങ്ങളുണ്ട്. ആ നാമങ്ങളെല്ലാം ഉള്ള വിഷ്ണുമൂർത്തികൾ ഈ വൈകുണ്ഠധാമങ്ങളിൽ കാണപ്പെടുന്നു. അപ്പോൾ എന്താണ് അവർക്കുള്ള വ്യത്യാസം? ശംഖചക്ര ഗഥാപത്മങ്ങൾ ധരിച്ചവരാണ് വിഷ്ണുമൂർത്തികൾ. 4 കൈകളിൽ ശംഖചക്ര ഗഥാപത്മങ്ങൾ ധരിക്കുന്നു. ഈ ശംഖചക്ര ഗഥാപത്മങ്ങൾ ഓരോ കൈകളിലും വ്യത്യാസമായിട്ട് വരുന്നതനുസരിച്ച് ഓരോ പേരുകളാണ് ഈ വിഷ്ണുമൂർത്തികൾക്കുണ്ടാകുന്നത്. കേശവൻ എന്ന് പറയുന്ന ഭഗവാന്റെ കൈകളിൽ എങ്ങനെ ശംഖചക്രമുണ്ടോ അതുപോലെ അല്ലായിരിക്കും മാധവൻ എന്നുള്ള ഭഗവാന്റെ കൈയിൽ. അത് വ്യത്യാസമായിരിക്കും. അതിനനുസരിച്ച് ഭഗവാന്റെ നാമങ്ങൾ വ്യത്യാസമാകുന്നു. അപ്പോൾ അനേകം കോടിക്കണക്കിന് വൈകുണ്ഠധാമങ്ങളുണ്ട്. അവിടെ എല്ലാം തന്നെ ഭഗവാന്റെ വിഷ്ണുമൂർത്തികളുണ്ട്. ഭഗവാന്റെ കൃഷ്ണന്റെ അവതാരങ്ങളായിട്ടുള്ള വിഷ്ണുമൂർത്തികൾ. അതാണ് വൈകുണ്ഠധാമം. ഈ വൈകുണ്ഠധാമം ശാശ്വതമായിട്ട് വൈകുണ്ഠ ലോകത്തിൽ ഉള്ളതാണ്. ഇതാണ് ഇവിടെ കാണാം വൈകുണ്ഠത്തിന്റെ എൻട്രൻസ്. ജയ വിജയൻ ഇവിടെ ഇരിക്കുന്നു. പിന്നീട് ഇവിടെയുള്ള ധാത വിധാത, ഇവിടെയുള്ള ഡോർ കീപ്പേഴ്സ്, ഇവിടെ ചണ്ഡ പ്രചണ്ഡ, ഇവിടെ ഭദ്ര സുഭദ്ര. 4 എൻട്രൻസ് ആണ് വൈകുണ്ഠധാമത്തിലേക്കുള്ളത്. 4 എൻട്രൻസിൽ ഈ 2 സേവകന്മാർ അവിടെ നിൽക്കുന്നു. അപ്പോൾ ഇതെല്ലാം തന്നെ ഈ വൈകുണ്ഠധാമങ്ങളും ഗോലോക വൃന്ദാവനവും എല്ലാം തന്നെ സ്വയം പ്രകാശിതങ്ങളായിട്ടുള്ള ധാമങ്ങളാണ്. അവിടെ പ്രത്യേകമായിട്ട് സൂര്യചന്ദ്രന്മാരൊന്നും തന്നെ വേണ്ട. ഭഗവാൻ പറയുന്നുണ്ട് ഭഗവത്ഗീതയിൽ, ഭഗവാന്റെ ശരീരത്തിൽ നിന്ന് വരുന്ന ബ്രഹ്മജ്യോതിയുടെ പ്രകാശം അവിടെ എങ്ങും തന്നെ വ്യാപിച്ചിരിക്കുന്നു. സ്വയം പ്രകാശിതങ്ങളാണ് വൈകുണ്ഠധാമങ്ങൾ എല്ലാവരും. അപ്പോൾ ബ്രഹ്മജ്യോതി എന്ന് പറയുന്നത് ഭഗവാന്റെ ശരീരത്തിന്റെ പ്രകാശമായിട്ടുള്ള ബ്രഹ്മജ്യോതി,
ആ ബ്രഹ്മജ്യോതിയിലേക്ക് പ്രവേശിക്കുക. അതാണ് ആധ്യാത്മികതയുടെ ആദ്യത്തെ ഘട്ടം. നമ്മൾ പറയുന്നു പരമതത്വത്തെ 3 വിധത്തിൽ നമുക്ക് സാക്ഷാത്കരിക്കാം. ബ്രഹ്മൻ, പരമാത്മാവ്, ഭഗവാൻ. ഭഗവാൻ എന്നുള്ളത് ഭഗവാൻ കൃഷ്ണനെ, വിഷ്ണുവിനെ നമ്മൾ മനസ്സിലാക്കുക. പരമാത്മാവ് നമ്മുടെ ഹൃദയത്തിൽ വസിക്കുന്ന പരമാത്മാവിനെ നമ്മൾ മനസ്സിലാക്കുക. ബ്രഹ്മൻ എന്ന് പറയുമ്പോൾ ബ്രഹ്മജ്യോതി, ഭഗവാന്റെ ആധ്യാത്മിക ആ തേജസ്സിലേക്ക് അല്ലെങ്കിൽ ആധ്യാത്മിക ലോകത്തിലേക്ക് നമ്മൾ കടക്കുന്നു. വൈകുണ്ഠ ലോകത്തിലേക്ക് കടക്കുന്നില്ല. ഇവിടെ കാണാം ഇൻ ബിറ്റ്വീൻ ആ ബ്രഹ്മജ്യോതിയിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നു എന്ന് പറഞ്ഞാൽ ആധ്യാത്മിക ലോകത്തിലേക്ക് നമ്മൾ കടക്കുന്നു, അത്രമാത്രം. അവിടെ നമുക്ക് ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യാനില്ല. അവിടെ നമ്മൾ ശൂന്യതയിൽ നമ്മൾ അവിടെ വിലയം പ്രാപിക്കുകയാണ്. അതാണ് അവ്യക്തിഗതവാദികൾ ആഗ്രഹിക്കുന്നത്. അവർ ഭഗവാനിൽ ഭഗവാന്റെ രൂപത്തിൽ വിശ്വസിക്കുന്നില്ല. പിന്നെയോ അവർക്ക് വ്യക്തിഗതമായ ഒരു ആത്മാവും വേണ്ട. അങ്ങനെ വരുമ്പോൾ അവരെന്ത് ചെയ്യുന്നു? ആ ശൂന്യതയിൽ പോയി വിലയം പ്രാപിക്കുന്നു, ഭഗവാന്റെ ബ്രഹ്മജ്യോതിയിൽ പോയി വിലയം പ്രാപിക്കുന്നു. അതാണ് ബ്രഹ്മനിർവാണം എന്നെല്ലാം പറയുന്നത്. അപ്പോൾ ബ്രഹ്മജ്യോതിയെ ഇവിടെ കാണുവാൻ സാധിക്കും. ഈ വെളുപ്പ് കളറുള്ളതെല്ലാം ബ്രഹ്മജ്യോതി, ആധ്യാത്മിക ലോകം. അതിനും താഴെ സദാശിവ ലോകം എന്ന് പറയുന്നു. ഭഗവാൻ ശിവന്റെ, സദാശിവന്റെ ലോകമാണത്. അവിടം തൊട്ട് ആ ഭൗതിക പ്രപഞ്ചം ആരംഭിക്കുകയാണ്. അവിടെ എന്ത് സംഭവിക്കുന്നു? ഭൗതിക പ്രപഞ്ചത്തിന്റെ കൺട്രോൾ ആരുടെ കയ്യിലാണ്? ശംഭുവിന്റെയും ശിവനും പാർവതിയും, ശംഭുവിന്റെയും ദേവിയുടെയും കയ്യിലാണ് ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ കൺട്രോൾ ഇരിക്കുന്നത്. അവരാണ് ഇതിനെ കൺട്രോൾ ചെയ്യുന്നത്. അപ്പോൾ ഭൗതിക പ്രപഞ്ചം അനേകം ബ്രഹ്മാണ്ടങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് ഭൗതിക പ്രപഞ്ചം. ഓരോ ബ്രഹ്മാണ്ടത്തിലും ഓരോ ബ്രഹ്മാവുണ്ട്. അപ്പോൾ ബ്രഹ്മാവിന്, നമ്മുടെ ഈ ബ്രഹ്മാണ്ടത്തിലെ ബ്രഹ്മാവിന് 4 തലകളാണ് ഉള്ളത്. അതുപോലെ ലക്ഷക്കണക്കിന് തലകൾ വരെയുള്ള ബ്രഹ്മാവുകൾ ഉണ്ട് എന്നാണ് ചൈതന്യ ചരിതാമൃതത്തിൽ പറയുന്നത്. എന്താണെന്ന് വെച്ചാൽ അതെങ്ങനെയാണെന്ന് വെച്ചാൽ അറിയുന്നത്, ഭഗവാൻ ദ്വാരകയിൽ വസിക്കുന്ന സമയത്ത് ഒരു ദിവസം ബ്രഹ്മാവ് ഭഗവാനെ കാണാൻ വന്നു. അപ്പോൾ ബ്രഹ്മാവിന് കുറച്ച് അഹങ്കാരം ഉണ്ടായിരുന്നു അത്രേ. ആ സേവകനോട് പറഞ്ഞു, കൊട്ടാരത്തിന് കാവൽ നിൽക്കുന്ന സേവകനോട്, ഞാൻ വന്നിരിക്കുന്നു എന്ന് പറയാൻ കൃഷ്ണനോട്. അപ്പോൾ കൃഷ്ണനോട് പറഞ്ഞു, ആ സേവകൻ വന്നിട്ട് അങ്ങയെ കാണാൻ ഒരാൾ വന്നിരിക്കുന്നു. ആരാണത് എന്ന് ചോദിക്കുമ്പോൾ ആരാണ്, അങ്ങയെ സ്വയം പരിചയപ്പെടുത്തണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ബ്രഹ്മാവാണ് വന്നിരിക്കുന്നത് എന്ന് പറയാൻ പറഞ്ഞു. അപ്പോൾ ഭഗവാൻ വീണ്ടും ആ കാവൽക്കാരനെ പറഞ്ഞു വിട്ടു, ഏത് ബ്രഹ്മാവ്, ഏത് ലോകത്തിലെ ബ്രഹ്മാവ് എന്ന് പറയാൻ പറഞ്ഞു. അപ്പോൾ ഈ ബ്രഹ്മാവ് പറഞ്ഞു, ഞാൻ ചതുർമുഖനായിട്ടുള്ള ബ്രഹ്മാവ് എന്ന് പറയുന്നു. ശരി, കാണാൻ വരൂ എന്ന് പറയും. അപ്പോൾ ബ്രഹ്മാവ് വന്നിട്ട് ഭഗവാനോട് സംസാരിച്ചൊക്കെ കഴിയുമ്പോൾ ഈ സംശയം ചോദിക്കും, അങ്ങ് എന്താണ് അങ്ങനെ ചോദിച്ചത്? ഏത് ബ്രഹ്മാവ് എന്ന് എന്തുകൊണ്ട് ചോദിച്ചു? ഞാനല്ലാതെ വേറെ ബ്രഹ്മാവുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഒരു നിമിഷ നേരത്തിൽ അവിടെ അനേകം ബ്രഹ്മാവുകൾ അവിടെ വരുന്നു. അതായത് ഈ ഓരോ ബ്രഹ്മാണ്ടത്തിലും അനേകം ബ്രഹ്മാണ്ടങ്ങളുണ്ട്. ഓരോ ബ്രഹ്മാണ്ടത്തിലും ഓരോ ബ്രഹ്മാവുണ്ട് ക്രിയേഷന് വേണ്ടിയിട്ട്. അവർക്ക് അവരുടെ ആ ബ്രഹ്മാണ്ടത്തിന്റെ വലിപ്പം അനുസരിച്ച് ബ്രഹ്മാവിന്റെ മുഖങ്ങൾ കൂടുതലുണ്ടാകും. അനേകം വലിപ്പമുള്ള ബ്രഹ്മാണ്ടങ്ങളാണെങ്കിൽ അവിടെ അനേക മുഖങ്ങൾ. കാരണം ആ ബ്രഹ്മാണ്ടത്തെ കൺട്രോൾ ചെയ്യുന്നത് ബ്രഹ്മാവാണ്. അവിടുത്തെ സൃഷ്ടി കൺട്രോൾ ചെയ്യുന്നത് ബ്രഹ്മാവാണ്. അപ്പോൾ അദ്ദേഹത്തിന് അത്രമാത്രം പ്രയത്നം എടുക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ ഭൂഖണ്ഡം എന്നുള്ളത്, നമ്മുടെ ബ്രഹ്മാണ്ടം വളരെ ചെറുതാണ് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഇവിടുത്തെ ബ്രഹ്മാവിന് 4 തലകൾ മാത്രമുള്ളത്. ഏറ്റവും ചെറുത് നമ്മുടെ ബ്രഹ്മാണ്ടമാണത്രേ. ഇതിനും വലുത് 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 ബ്രഹ്മാണ്ടങ്ങളാണ് ഉള്ളത് എന്ന് പറയുന്നു. ഗോൾഡൻ കളറിലാണോ ബ്രഹ്മാണ്ടം കാണിക്കുന്നത്? ഗോൾഡൻ കളറിലെ ഈ ബബിൾസ്, അതാണ് ഓരോ ബ്രഹ്മാണ്ടമായിട്ട്. അത് ഈ കാരണോദകശായി വിഷ്ണു, ഇവിടെ കാണാം കാരണജലം, ഇത് കാരണ സമുദ്രമാണ്. അവിടെ ഭഗവാൻ മഹാവിഷ്ണു ശയിക്കുന്നു. അദ്ദേഹം യോഗനിദ്രയിലാണ്. അദ്ദേഹത്തിന്റെ ഓരോ ശ്വാസം നിശ്വാസം, ഓരോ ശ്വാസം അകത്തേക്ക് എടുക്കുമ്പോൾ സൃഷ്ടികളെല്ലാം അവസാനിച്ച് എല്ലാം ആ ഭഗവാനിൽ പോയി ലയിക്കുന്നു. ഭഗവാൻ ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ അനേകം ബ്രഹ്മാണ്ടങ്ങൾ അദ്ദേഹത്തിന്റെ രോമകൂപങ്ങളിൽ നിന്ന് പുറത്തേക്ക് വരുന്നു. ഗോൾഡൻ കളറിലുള്ള ആ ബബിൾസ് ഇങ്ങനെ അനേകം പുറത്തേക്ക് വരുന്നു. ആ ഓരോ ബ്രഹ്മാണ്ടത്തിലും
ഭഗവാൻ വിഷ്ണുവിന്റെ ഇനിയൊരു അവതാരമായിട്ടുള്ള ഗർഭോദകശായി വിഷ്ണു അദ്ദേഹം പ്രവേശിക്കുന്നു. ഓരോ ബ്രഹ്മാണ്ടത്തിലും അദ്ദേഹം പ്രവേശിച്ച് അവിടെ ഒരു ഗർഭോദക സാഗരം, ഒരു സാഗരം ഉണ്ടാക്കുന്നു. ആ സാഗരത്തിൽ അദ്ദേഹം അനന്തശായി ആയിട്ട് ശയിക്കുന്നു. അങ്ങനെ അദ്ദേഹം അവിടെ ശയിക്കുന്ന സമയത്ത് അദ്ദേഹം അങ്ങനെ ഗർഭോദകശായി ആയിട്ട് അനന്തശയനായിട്ട് അദ്ദേഹം അവിടെ ശയിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ നാഭിയിൽ നിന്ന് ഒരു പത്മം ഉത്ഭവിക്കുന്നു. ആ പത്മത്തിൽ ബ്രഹ്മാവ് സ്വയം പ്രത്യക്ഷപ്പെടുകയാണ് ചെയ്യുന്നത്. ബ്രഹ്മാവിന് വേറെ മാതാപിതാക്കന്മാരാരുമില്ല. ഭഗവാനിൽ നിന്ന് സ്വയം പ്രത്യക്ഷപ്പെടുകയാണ് ബ്രഹ്മാവ് ചെയ്യുന്നത്. അങ്ങനെ ആ ബ്രഹ്മാവ് അവിടെ പ്രത്യക്ഷപ്പെടുന്നു. പിന്നീട് ആ ഗർഭോദകശായി വിഷ്ണു ഈ ബ്രഹ്മാണ്ടത്തിൽ പ്രവേശിക്കുന്നതോട് കൂടിയാണ് ഇവിടെ പ്രകൃതി സജ്ജമാകുന്നത്. എന്തിനു വേണ്ടിയിട്ട്? സൃഷ്ടി ആരംഭിക്കാനായിട്ട് സജ്ജമാകുന്നത് അങ്ങനെയാണ്. പിന്നെ ബ്രഹ്മാവ് അവിടെ പ്രത്യക്ഷനാകുന്നു. പിന്നെ സെക്കൻഡറി ക്രിയേഷൻസ് എല്ലാം ബ്രഹ്മാവാണ് ചെയ്യുന്നത്. ആദ്യത്തെ ക്രിയേഷൻ ബ്രഹ്മാണ്ടം നിർമ്മിക്കുന്നത് മഹാവിഷ്ണു. ആ ബ്രഹ്മാണ്ടത്തിൽ ഗർഭോദകശായി വിഷ്ണു പ്രവേശിക്കുന്നു. അതോടുകൂടി ആ ബ്രഹ്മാണ്ടം സൃഷ്ടിക്ക് വേണ്ടിയിട്ട് സജ്ജമാകുന്നു. അതായത് മഹത്തത്വം എന്നുള്ളത് അവിടെ രൂപപ്പെടുകയാണ്. പ്രകൃതി അവിടെ സജ്ജമാകുന്നു. പ്രകൃതി അതായത് ഭൂപ്രകൃതി ഇവിടെ സജ്ജമാകുന്നു ക്രിയേഷന് വേണ്ടിയിട്ട്. പിന്നീട് ആ ഭഗവാന്റെ ശരീരത്തിൽ നിന്ന് അനേകം ജീവജാലങ്ങൾ ആ ഭൗതിക പ്രകൃതിയിലേക്ക് പ്രവേശിക്കുകയാണ് സൃഷ്ടി ആരംഭിക്കുമ്പോൾ. അപ്പോൾ ബ്രഹ്മാവ് ഭാഗവതത്തിൽ എഴുതിയിട്ടുണ്ട്, ബ്രഹ്മാവിന്റെ സൃഷ്ടിക്ക് ശേഷം ബ്രഹ്മാവ് ദേവന്മാരുടെ കണക്കിൽ 1000 വർഷം അദ്ദേഹം തപസ്സനുഷ്ഠിക്കുന്നു. അത്രയും കാലം ഈ ബ്രഹ്മാണ്ടങ്ങളെല്ലാം തന്നെ വെറുതെ കിടക്കുകയാണ്. കാരണം സൃഷ്ടി എന്ന് പറയുമ്പോൾ നിന്ന് വിചാരിച്ചു നാളെ സൃഷ്ടി തുടങ്ങുകയല്ല. അനേകം ലക്ഷവർഷക്കണക്കുകൾ ഇങ്ങനെ ബ്രഹ്മാണ്ടം വേക്കന്റ് ആയിട്ട് തന്നെ ഇരിക്കും. പിന്നീട് ക്രമേണയാണ് ഓരോന്നോരോന്നായിട്ട് ഉണ്ടാകുന്നത്. അത് ഭാഗവതം വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് ക്ലിയർ ആയിട്ട് എല്ലാം മനസ്സിലാകും. ഭാഗവതം 1-ാമത്തെ സ്കന്ധം, 2-ാമത്തെ സ്കന്ധത്തിലും 3-ാമത്തെ സ്കന്ധത്തിലും ക്ലിയർ ആയിട്ട് ഓരോന്നും എഴുതിയിട്ടുണ്ട്. സൃഷ്ടി എങ്ങനെയാണ് സംഭവിക്കുന്നത്, ഭഗവാന്റെ വിശ്വരൂപം, ഭഗവാൻ എങ്ങനെ വിശ്വരൂപം എടുക്കുന്നു, ഭഗവാന്റെ വിശ്വരൂപത്തിൽ ഭഗവാന്റെ ഓരോ അംഗങ്ങൾ ഉണ്ടാകുന്നതിനനുസരിച്ച് ഈ ഭൗതിക പ്രകൃതിയിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്നത്, അതെല്ലാം ഭാഗവതത്തിൽ വിശദമായിട്ട് പറയുന്നുണ്ട്. നമുക്ക് ഇതിലൊരു ഐഡിയ നമുക്ക് കിട്ടും അത്രമാത്രം. അപ്പോൾ ഈ ഗ്രഹങ്ങളെല്ലാം തന്നെ 14 ഗ്രഹങ്ങൾ, നമ്മുടെ ഈ ബ്രഹ്മാണ്ടത്തിൽ 14 ഗ്രഹങ്ങളുണ്ട്. ആ 14 ഗ്രഹങ്ങളും ഭഗവാന്റെ ഈ നാഭിയിലൂടെ വന്ന ആ പത്മത്തിന്റെ തണ്ടിലാണുള്ളത്. ഇവിടെ കാണാം സത്യലോകം, തപോലോകം, ജനലോകം, മഹർലോകം, സ്വർലോകം, ഭുവർലോകം, ഭൂലോകം. പിന്നീട് അതലം, വിതലം, സുതലം, തലാതലം, മഹാതലം, രസാതലം, പാതാളം. സത്യലോകത്തിൽ ഏറ്റവും ഉയർന്ന ഗ്രഹമായ സത്യലോകത്തിൽ ബ്രഹ്മാവ് വസിക്കുന്നു. അതിനും താഴെ തപോലോകത്തിലാണ് 4 കുമാരന്മാർ, ജനോലോകത്തിൽ പ്രജാപതികൾ, മഹർലോകത്തിൽ ഭൃഗുമുനി മുതലായിട്ടുള്ള മുനിമാർ താമസിക്കുന്നു, സ്വർഗലോകത്തിൽ ഇന്ദ്രൻ മുതലായിട്ടുള്ള ദേവന്മാർ, ഭുവർലോകത്തിൽ ഗോസ്റ്റ്ലി സ്പിരിറ്റ് മുതലായവർ, യക്ഷന്മാർ, കിന്നരന്മാർ മുതലായവർ വസിക്കുന്നു. ഭൂലോകത്തിൽ നമ്മൾ മനുഷ്യർ. അതലം, അവിടെ ദാനവന്മാരാണ്. അതലം, വിതലം മുതലായിട്ടുള്ള ലോകങ്ങളിൽ ദാനവന്മാർ, പിന്നീട് ഈ ഉരകങ്ങൾ, സർപ്പങ്ങൾ മുതലായവരാണ് താഴെയുള്ള ഗ്രഹങ്ങളിൽ ഉണ്ടാകുന്നത്. അതിനും ഏറ്റവും താഴെ, പാതാളത്തിനും താഴെയുള്ള ദിക്കിലാണ് നരകം. നരകലോകത്തിൽ 28 നരകങ്ങളുണ്ട് എന്നാണ് പറയുന്നത്. അതെല്ലാം അതിന് താഴെ. അതുകൂടാതെ തന്നെ ഓരോ ബ്രഹ്മാണ്ടത്തിലും ഒരു ക്ഷീരോദകശായി വിഷ്ണു, 3-ാമത്തെ പുരുഷാവതാരം. ആദ്യത്തെ പുരുഷാവതാരം മഹാവിഷ്ണു, അദ്ദേഹത്തിൽ നിന്ന് അനേകം ബ്രഹ്മാണ്ടങ്ങൾ പുറപ്പെടുന്നു, ഉത്ഭവിക്കുന്നു. 2-ാമത്തെ പുരുഷാവതാരം ഗർഭോദകശായി വിഷ്ണു ഓരോ ബ്രഹ്മാണ്ടത്തിലും പ്രവേശിക്കുന്നു. 3-ാമത്തെ പുരുഷാവതാരമാണ് ക്ഷീരോദകശായി വിഷ്ണു. അദ്ദേഹമാണ് പരമാത്മാവായിട്ട് ഓരോ പ്രപഞ്ചത്തെയും സംരക്ഷിക്കുന്നത്, ഓരോ ശരീരത്തിലും പ്രവേശിക്കുന്നത് പരമാത്മാവായിട്ട്. അദ്ദേഹം പാൽക്കടലിൽ, നമ്മൾക്കറിയാം ക്ഷീരസാഗരത്തിൽ അദ്ദേഹം ശയിക്കുന്നു അനന്തശായി ആയിട്ട്.
അദ്ദേഹത്തെയാണ് ക്ഷീരോദകശായി വിഷ്ണു എന്ന് പറയുന്നത്. അദ്ദേഹമാണ് പിന്നീട് പരമാത്മാവായിട്ട് എല്ലാ ജീവജാലങ്ങളുടെയും ശരീരത്തിൽ പ്രവേശിക്കുന്നത്. ആ പാൽക്കടലിൽ ശയിക്കുന്ന പാൽക്കടലിന്റെ സമീപമാണ് ധ്രുവലോകം. ഇവിടെ കാണാം ധ്രുവലോകം. ധ്രുവ രാജകുമാരന് തന്റെ ശരീരത്തിന്റെ ക്ഷയത്തിന് ശേഷം പ്രവേശിക്കാൻ സാധിച്ചിട്ടുള്ള ആധ്യാത്മികമായിട്ടുള്ള ലോകം. അപ്പോൾ ഈ ബ്രഹ്മാണ്ടങ്ങളെല്ലാം തന്നെ ഭൗതിക പ്രപഞ്ചം ഈ ആധ്യാത്മിക പ്രപഞ്ചത്തിന്റെ ഒരു ചെറിയ ഒരു അംശം മാത്രമാണ്. പക്ഷെ എങ്കിലും ആ ആധ്യാത്മിക ലോകത്തിന്റെ പ്രകാശം ഇവിടെ ലഭിക്കുന്നില്ല. കാരണം ഇതിനെ ഓരോ നമ്മുടെ ഭൗതിക പ്രപഞ്ചത്തെ തമസ് അല്ലെങ്കിൽ ഇരുട്ട് നിറഞ്ഞത് എന്ന് പറയുന്നു. കാരണം എന്താണ്? ആ ബ്രഹ്മജ്യോതിയുടെ പ്രകാശം ഇവിടെ ലഭിക്കുന്നില്ല. കാരണം ഇവിടെ കാണാം ഓരോ നമ്മുടെ ബ്രഹ്മാണ്ടത്തിന് 5 കവറിംഗ് ഉണ്ട്, 6 കവറിംഗ് ഉണ്ട്. ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, പിന്നെ നമ്മുടെ ഫോൾസ് ഈഗോ, അതായത് മിഥ്യ അഹങ്കാരം. ഇതിന്റെ എല്ലാം ഓരോ കവറിംഗ് ഈ നമ്മുടെ ഓരോ ബ്രഹ്മാണ്ടത്തിനും ഉണ്ടാകുന്നു. ഈ സ്വർണ്ണ കളറുള്ള ഈ ബ്രഹ്മാണ്ടത്തിന് 7 കവറിംഗ് ഉണ്ടാകുന്നു. ആ ഓരോ കവറിങ്ങും ആദ്യത്തെ കവറിങ്ങിൽ നിന്ന് 10 ഇരട്ടി കൂടുതലാണ്. അപ്പൊ അത്രമാത്രം തിക്കാണ് ഓരോ കവറിങ്ങും, ഓരോ ബ്രഹ്മാണ്ടത്തിന്റെയും. അപ്പോൾ ആദ്യത്തേത് ഭൂമി. ഭൂമിയുടെ കവറിങ്ങിൽ നിന്ന് 10 മടങ്ങ് ഇരട്ടിയാണ് ജലത്തിന്റെ കവറിങ്. ജലത്തിന്റെ കവറിങ്ങിൽ നിന്ന് 10 മടങ്ങ് ഇരട്ടിയാണ് ആകാശത്തിന്റെ കവറിങ്. അങ്ങനെയുള്ള ഒരു ആവരണം ഈ ഓരോ ബ്രഹ്മാണ്ടത്തിനും ഉള്ളത് കൊണ്ട് ഭഗവാന്റെ ബ്രഹ്മജ്യോതിയുടെ പ്രകാശം ഈ ഭൗതിക പ്രപഞ്ചത്തിലേക്ക് കിട്ടുന്നില്ല. അതുകൊണ്ട് ഈ ഭൗതിക പ്രപഞ്ചം മുഴുവനും ഇരുട്ടാണ്. അങ്ങനെയുള്ള ഇരുട്ട് നിറഞ്ഞ ഈ ഭൗതിക പ്രപഞ്ചത്തിലേക്ക് പ്രകാശത്തിന് വേണ്ടിയിട്ട് ഭഗവാൻ സൂര്യനെയും ചന്ദ്രനെയും എല്ലാം തന്നിരിക്കുന്നു. വൈദ്യുതി, അഗ്നി മുതലായവ തന്നിരിക്കുന്നു. അപ്പോൾ ഈ അങ്ങനെ ഈ നമ്മുടെ ഈ ഭൗതിക പ്രപഞ്ചത്തെ കുറിച്ച് പറഞ്ഞിരിക്കുന്നു. ഇനി കൂടുതൽ നിങ്ങൾ പഠിക്കണമെങ്കിൽ ഈ 2 സൈഡിലും എഴുതിയിട്ടുണ്ട്, അത് വായിച്ച് മനസ്സിലാക്കുക. ഈ ഗോലോക ശാസ്ത്രത്തിന്റെ 2 സൈഡിലും ഇവിടെ കൊടുത്തിരിക്കുന്നത് ഭഗവാന്റെ ഗോലോക വൃന്ദാവനത്തിന്റെ സ്ട്രക്ചറാണ്. എങ്ങനെയാണ് ഗോലോക വൃന്ദാവനം? ഒരു 1008 ലക്ഷക്കണക്കിന് ഇതളുകളുള്ള ഒരു താമര പോലെയാണ് അതിന്റെ കൺസ്ട്രക്ഷൻ. ഗോലോക വൃന്ദാവനത്തിന്റെ താമര, ഓരോ ഇതളുകളും ഓരോ ധാമമാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് എന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട്. ബ്രഹ്മസംഹിതയിൽ അതിൽ വിശദമായിട്ടുണ്ട്. അത് ഇതിൽ എഴുതിയിട്ടുണ്ട് സൈഡില്. അത് നിങ്ങൾ വായിച്ച് മനസ്സിലാക്കുക. ഓരോ ധാമത്തെ കുറിച്ച്, വൈകുണ്ഠ ലോകത്തെ കുറിച്ച് എഴുതിയിട്ടുണ്ട്. എല്ലാം വായിച്ച് മനസ്സിലാക്കുക. മെയിൻ ആയിട്ടുള്ള സ്ട്രക്ചർ ഇതാണ്. അപ്പോൾ നമ്മുടെ ബ്രഹ്മാണ്ടത്തെ, ഭൗതിക പ്രപഞ്ചത്തെ ദേവീധാമം, മഹേഷ് ധാമം എന്ന് വിളിക്കുന്നു. കാരണം പാർവതി ദേവിയും മഹേശ്വരനുമാണ് ഈ ധാമത്തിന്റെ രക്ഷിതാക്കൾ, പ്രൊട്ടക്ടർ അവരാണ് ഈ ധാമത്തെ കൺട്രോൾ ചെയ്യുന്നത്. പക്ഷേ വൈകുണ്ഠ ലോകങ്ങളെ ഹരിധാമം എന്ന് വിളിക്കുന്നു. ഭഗവാൻ കൃഷ്ണന്റെ ധാമത്തെ ഗോലോക വൃന്ദാവനം എന്ന് വിളിക്കുന്നു. ഹരേ കൃഷ്ണ മാതാജി. കൂടുതലായിട്ട് മാതാജി 2 സൈഡിലും എഴുതിയിരിക്കുന്നത് വായിച്ച് മനസ്സിലാക്കും മാതാജി. എന്നിട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ. ശരി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. श्रीमद् भगवद गीता की जय। श्रील प्रभुपाद की जय। वांछा कल्पतरुभ्यश्च कृपा सिन्धुभ्य एव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। अनंत कोटि वैष्णव वृंद की जय। श्रील प्रभुपाद की जय। हरे कृष्ण। हरे कृष्ण।